السلام عليكم. السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. سيدنا محمد صاحب التاج والمعراج والبراق والألم، وعلى آله الطيبين الطاهرين وأصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. Dear brothers and sisters, parents and students, today we gathered here in the holy month of Sha'ban. According to a Muslim, we are giving importance and seriousness to our time, because we are very closing, getting close to the month of Ramadan. Rajabu Shahri Ummati وشعبان شهري ورمضان شهر الله. شعبان is the month of Rasulullah صلى الله عليه وسلم. رمضان is the month of Quran, the most important month among the important months, the important month among the months, that is Ramadan. So in the brink of Ramadan, this gathering, may Allah Almighty accept and shower His blessings upon us on this gathering. Inshallah. Qulu Ameen. Allah Ta'ala, Allah Almighty created insan, created human being. Allah Ta'ala created all the universe, the multiverse. Started the human creation with Sayyidina Adam alayhi salam. Are you able to listen me? Inshallah. Sayyidina Adam alayhi salam, he was born, means created, in the Jannah, in paradise. And from Jannah, he was sent to the world, to the dunya, to India. Where Adam alayhi salam was sent? To India. Adam alayhi salam ko Allah ta'ala jannat se kahan beja? India mein beja. So India ke sabse pahle insan, the first man of India is Adam alayhi salam. And the first man of world, the first man of India is a Muslim, a muwahid who believe in Allah, who was sent by Allah. He is a Nabi. Aadyate, Indiyile aadyate manushyan aarana?
ആദം അലിഹിസ്സലാം നബിയാണ്. ബട്ട് ദാറ്റ് പാർട്ട് ഓഫ് ഇന്ത്യ ഈസ് നോട്ട് നൗ ഇൻ ഇന്ത്യ, ഇറ്റ് ഈസ് ഇൻ ശ്രീലങ്ക, സെയ്ലാൻ. യു നോ വെർ ഇസ് സെയ്ലാൻ? Yes, Ceylon. Ceylon is Ceylon. Ceylon, the Arabic word Ceylon, that is called in English Ceylon. Ceylon means Sala Yasilu, water flowing land. Ceylon. Afghanistan, Pakistan, Bangladesh, even Burma and Sri Lanka, everything together was forming the India. ഇതെല്ലാം കൂടെ ചേർന്നായിരുന്നു നേരത്തെ ഇന്ത്യ. ലേറ്റർ ഓൺ ത്രൂ സം സുനാമി ഓർ കലാമിറ്റീസ് ശ്രീലങ്ക വാസ് ഡിറ്റാച്ച്ഡ് ഫ്രം ഇന്ത്യ. ഇറ്റ് വാസ് അഡ്ജസൻറ്റ്, ഇറ്റ് വാസ് കണക്റ്റഡ് വിത്ത് ഇന്ത്യൻ മെയിൻ ലാൻഡ്. ദാറ്റ്സ് വൈ ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം the biggest historian, the biggest fiqhi scholar, the biggest sufi, the biggest social worker and the biggest reformer, Sheikh Zainuddin Makhdoom says, حج آدم عليه السلام من الهند 40 مره ماشيا. Adam عليه السلام has gone for hajj by walking 40 times from India. How many times? 40 times went for hajj by walk from India. Subhanallah. So why India is named as India? Hind. Hind was Sindh. Adam alayhi salam has Abba alayhi radiyallahu anha will give birth always twins, one boy and one girl, and in next delivery one boy and one girl. And the first delivery boy will marry with the second delivery girl and vice versa. That was the Shariat of that time. There is no more people to go and marry from a distant family or somewhere. And the first issue happened. Habil, the sister of Habil, was very Kabil's sister was very beautiful, and Kabil don't want marry with Habil's sister. That is why he was jealousy with his own brother Habil, and Kabil killed Habil. It was the first incident, the crime occurred in the world by human being. Allahu Rabbul Izzat manushyane padachathinu shesham, മനുഷ്യനെ പടക്കുമ്പോൾ, വെൻ ക്രിയേറ്റ് ദ മാൻ, അല്ലാഹു തആല സെഡ് ഇൻ ഖുർആൻ, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഐ എം ഗോയിങ് ടു ക്രിയേറ്റ് മൈ റെപ്രസെൻറ്റേറ്റീവ് ഇൻ ദി എർത്ത്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. സോ മലായിക്ക ആസ്ക് അല്ലാഹ്, أتجعل فيها من يفسد فيها ويسفك الدماء? Are you going to create someone who are going to make problems here? أتجعل فيها من يفسد فيها ويسفك الدماء? കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, ഫസാദ് ഉണ്ടാക്കുന്ന, ഫിത്ന ഉണ്ടാക്കുന്ന ആളുകളെയാണോ അല്ലാഹുവെ നീ സൃഷ്ടിക്കാൻ പോകുന്നത്? ഞങ്ങൾ തന്നെ പോരെ. നഹ്നു നുസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസു ലക, വി ഓൾവേസ് പ്രൈസ് യു, വി ഡു സിക്കർ, വി വർഷിപ്പ് യു. വൈ
You want to create this human being, they are going to make fitna and fasad in this earth. ദുനിയാവിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനെയൊരു വർഗത്തെ പടക്കുന്നത്? ഞങ്ങൾ തന്നെ പോരെ, ഞങ്ങളിവിടെ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നു, നിന്നെ തഖ്ദീസ് ചെയ്യുന്നു. ഇതായിരുന്നു മലായിക്കത്തിൻ്റെ ചോദ്യം. എന്താണ് അള്ളാഹു തആല മറുപടി പറഞ്ഞത്? ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. I know what you don't know. അതിനു പിന്നിലുള്ള രഹസ്യങ്ങളുണ്ട്. There is secrets that you don't know. I know. എനിക്കറിയാം എന്തിനാണ് അവരെ പടക്കുന്നത് എന്ന്. എങ്കിലും അല്ലാഹു തആല ഒരു ഡിസ്കഷൻ, ആസ് എ പാർട്ട് ഓഫ് ഡിസ്കഷൻ, മലായിക്കത്തിനോട് ചോദിച്ചു. അപ്പം മലക്കുകൾ അന്നേ പറഞ്ഞു, ഈ മനുഷ്യൻ ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നവരാണ് എന്ന്. അത് ദുനിയാവിൽ ആദ്യമായി ഖാബീലിലൂടെ സാധിച്ചു. ഹാബീലിനെ കൊന്ന ശേഷം എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത് എന്നറിയാതെ ഖാബീൽ ഹാബീലിൻ്റെ ജഡവുമായി പുറത്തു കയറ്റിയിട്ട് നടന്നു. ഹി വാക്ക്സ് വിതൗട്ട് നോയിങ് ഹൗ ടു ബറി. പിന്നെ അള്ളാഹു തആല തന്നെ അത് കാണിച്ചു കൊടുത്തു. കാക്കയെ പറഞ്ഞയച്ചു. ഒരു കാക്ക മറ്റൊരു കാക്കയെ കൊന്ന് മണ്ണു മാന്തിയിട്ട് കുഴിച്ചിട്ടെന്ന് കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ടാണ് മനുഷ്യൻ പഠിക്കുന്നത്. സോ വെറുതെ ഒരു ഇൽമ മനുഷ്യന് കിട്ടൂല. ജ്ഞാനം, എഡ്യൂക്കേഷൻ, ദ നോളജ്, നോളജ് മനുഷ്യന് കിട്ടുന്നത് മറ്റൊരാൾ പഠിപ്പിച്ചു കൊടുക്കുക വഴി തന്നെയാണ്. അല്ലാഹു തആല രണ്ട് മാർഗത്തിലൂടെ, രണ്ട് വഴിയിലൂടെ നമുക്ക് ഇൽമ തരുന്നുണ്ട്. ഹൗ വി ഗെറ്റ് ദ നോളജ്? ഇൻ ടു വേയ്സ്. വൺ ഈസ് ഗിഫ്റ്റഡ് നോളജ്, ദ അതർ ഈസ് അച്ചീവ്ഡ് നോളജ്. ഒന്ന് ഗിഫ്റ്റഡ് നോളജ്. ഗിഫ്റ്റഡ് നോളജ് എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാതെ ഗിഫ്റ്റായി കിട്ടുന്ന നോളജ്. വാഅതൈനാഹും ലദുന്ന ഇൽമ, ലദുന്നിയായ ഇൽമ എന്ന് പറയുന്ന അല്ലാഹു തആല നേരിട്ട് കൊടുക്കുന്ന വിജ്ഞാനം. രണ്ടാമത്തേത് പഠിച്ചുണ്ടാക്കുന്ന വിജ്ഞാനം, അതാണ് തഅല്ലുമു തഅലീമിലൂടെ, തഅല്ലുമു തഅലീമിലൂടെ ലഭിക്കുന്ന ഇൽമ. ഗിഫ്റ്റഡ് നോളജ് അല്ലാഹു തആല അങ്ങ് വാരിക്കൊടുക്കുകയും പിന്നെ അവർ ധാരാളം ഇൽമിൻ്റെ ഭണ്ഡാകാരങ്ങളായി മാറുകയും ചെയ്യും. പഠിക്കാതെ തന്നെ ഇൽമു കൊടുക്കുന്നു. ഖളർ അലൈഹിസ്സലാമിന് ഇൽമു കൊടുത്തതിനെ പറ്റി അല്ലാഹു തആല പറയുന്നു. ഔലിയാക്കന്മാർക്ക് അല്ലാഹു തആല അങ്ങനത്തെ ഇൽമുകൾ കൊടുക്കുന്നു. മൻ അമില ബിമാ അലിമ അല്ലമഹുല്ലാഹു മാ ലം യഅലം. പഠിച്ച അനുസരിച്ച് ഇൽമു കൊണ്ട് അമൽ ചെയ്താൽ അല്ലാഹു തആല പുതിയ ഇൽമു കൊടുക്കും. If someone work, act with the knowledge what he gained, Allah Ta'ala will gift him new knowledges. You learned hydrogen and oxygen, you worked with it, then Allah Ta'ala give you water. Allahu will in the ilmu, Allahu Ta'ala ilmu padipikkan vendi കാക്കയെ അയച്ചു കൊടുത്തു. എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി. അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല രണ്ട് തരത്തിലുള്ള വഹയുകൾ നൽകിയിട്ടുണ്ട്. ഒന്ന് വഹയുത്ത ശരീഅ, മറ്റൊന്ന് വഹയുത്ത ക്വീൻ. വഹയുത്ത ശരീഅ എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ, മതനിയമങ്ങൾ ഇന്നത്തെ നമ്മുടെ ശരീഅത്തുണ്ട്. ഇന്നത് കഴിക്കാൻ പറ്റും, ഇത് ഹലാലാണ്, അത് കഴിക്കാൻ പാടില്ല, ഹറാമാണ്, ഇന്നത് നോക്കാം, ഇത് നോക്കരുത്, ഇന്നത് കേൾക്കാം, അത് കേൾക്കരുത്, അത് കേൾക്കൽ സുന്നത്താണ്, ഇത് കേൾക്കൽ കറാഹത്താണ് എന്ന് പറയുന്ന ശരീഅത്ത്.
മനുഷ്യന്റെ ജന്മം മുതൽ മരണം വരെയുള്ള മുഴുവൻ കാര്യങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന ഇസ്ലാം, അതിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലേക്കും ആവശ്യമായ നിയമങ്ങളുണ്ട്. അതാണ് ശരീഅത്ത്. മനുഷ്യൻ പഠിക്കുന്ന ഇൽമു മുഴുവനും ശരീഅത്തിൻ്റെ ഇൽമു മാത്രമല്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ എന്താ പഠിക്കുന്നത്? ജീവിക്കാനുള്ള വഴികളാണ്. മെഡിക്കൽ കോളേജ് എന്താണ് പഠിക്കുന്നത്? ശരീരത്തെക്കുറിച്ചാണ്, രോഗവും ചികിത്സയും. എന്നാൽ കേൾക്കാറുണ്ടോ? ഓൾ ഓഫ് യു ക്യാൻ ലിസൺ മീ. ബാക്കിലുള്ളവർ കേൾക്കുന്നവർ കൈപൊക്കെ കണ്ട്. യാ ഓൾ ഓഫ് ഓക്കെ. സോ വഹ്യു തക്വീൻ, മനുഷ്യനെ, മനുഷ്യരാശികൾ, അവൻ അല്ലാഹു തആല വാസ് ഡെവലപ്പിംഗ് ദ ഹ്യൂമൻ ബീയിങ്. അല്ലാഹു തആല ഹിംസെൽഫ് ടോട്ട് ദ അംബിയ ദ ലൈഫ്, ഹൗ ടു ലിവ്, ഹൗ ടു മേക്ക് യുവർ ടൂൾസ്, ഹൗ ടു മേക്ക് ഫാമിംഗ്, ഹൗ ടു മേക്ക് ഇൻഡസ്ട്രി, എവറിഥിങ് അല്ലാഹു തആല ടോട്ട് ബൈ ആയാത്ത്, വഹി മുഖേന പഠിപ്പിച്ചു കൊടുത്തു. നൂഹ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല കപ്പലുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹു തആല ടോട്ട് ഹൗ ടു മേക്ക് ഷിപ്പ്. അനിസ്നഉൽ ഫുൽക ബിഅഅയുനിനാ വവഹയിനാ, മേക്ക് എ ഷിപ്പ് വിത്ത് മൈ സൂപ്പർവിഷൻ. ബിഅഅയുനിനാ വവഹയിനാ, വിത്ത് മൈ ഡയറക്ഷൻ ആൻഡ് വിത്ത് മൈ സൂപ്പർവിഷൻ. മാനേജ്മെന്റിന് കീഴിൽ കപ്പലുണ്ടാക്കാൻ അല്ലാഹു തആല നൂഹ് നബി അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കുകയും ചെയ്തു. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അയൺ സ്റ്റീൽ ടെക്നോളജി അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. അയൺ ബിൽഡിംഗ്, അയൺ കൊണ്ടുള്ള, സ്റ്റീൽ കൊണ്ടുള്ള നിർമ്മാണം, എല്ലാ തരത്തിലുള്ള നിർമ്മാണവും അല്ലാഹു തആല ദാവൂദ് നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. മാത്രമല്ല മുഅ്ജിസത്തായിട്ട് വഅലന്നാലഹുൽ ഹദീദ്, ഇരുമ്പിനെ ഉരുക്കാതെയും ചൂടാ ഇബ്രാഹിം അലൈഹിസ്സലാം, ഷെയ്ഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാം, അതിനുശേഷം ഇബ്രാഹിം അലൈഹിസ്സലാം വന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം മറ്റൊരു യുഗത്തിൻ്റെ തുടക്കമാണ്. അതിനിടയ്ക്ക് ഒരുപാട് നബിമാരും ദൂതന്മാരും ഒക്കെ വരുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം മുതൽ മറ്റൊരു യുഗത്തിൻ്റെ തുടക്കമാണ്. മാക്കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാക്കിൻ കാന ഹനീഫൻ മുസ്ലിമൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏകദൈവ വിശ്വാസത്തിൻ്റെ ആൾ തന്നെയായിരുന്നു. അബ്രഹാം, ബ്രാഹ്മൺ, ബർഹമീയത്ത് എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞ് ഇറാനിയന്മാർ, ബ്രാഹ്മണന്മാർ, ആ ബ്രാഹ്മണന്മാർ പിന്നെ ബഹുദൈവാരാധനയിലേക്ക് പോയാൽ അവർ ഇബ്രാഹീമിൻ്റെ ആളുകളാകുന്നില്ല. ബർഹമീയത്ത്, ബ്രാഹ്മൺസ് എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആദ്യകാല ഉമ്മത്തിനെ കുറിച്ചാണ്. തൗഹീദാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചിട്ടുള്ളത്. നമ്പൂതിരി നംറൂദ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ എതിരാളിയായിരുന്ന നംറൂദ്, ഇബ്രാഹിം അലൈഹിസ്സലാമുമായി പലതരത്തിലുള്ള മത്സരങ്ങൾ നടത്തുകയും ഇബ്രാഹിം നബിയെ നശിപ്പിക്കാൻ വേണ്ടി തീക്കുണ്ടമുണ്ടാക്കിയിട്ട് അതിലേക്ക് വലിച്ചെറിയുകയും എല്ലാം ചെയ്ത ചരിത്രം നമുക്കറിയാം. അവസാനം നംറൂദിരി പരാജയപ്പെടുകയും ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിന് തൗഹീദ് പഠിപ്പിക്കുകയും ചെയ്തു. മില്ലത്ത് അബീക്കും ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചര്യ നിങ്ങൾ പിൻപറ്റണം എന്ന് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ പേരിലാണ് സുന്നത്ത് കർമ്മം.
താടി നന്നാക്കലും മീശവെട്ടലും നഖം മുറിക്കലും പല്ലുതേക്കലും കക്ഷം വൃത്തിയാക്കലും ഇങ്ങനെയുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചില സുന്നത്തുകൾ, അത് മുഹമ്മദീയ ഉമ്മത്തിൻ്റെ സുന്നത്താണ്. പിന്നെ വീണ്ടും അത് ഡെവലപ്പ് ചെയ്ത് വരികയാണ് ഓരോ നബിമാരുടെയും കാലത്ത്. ഇസ്മായിൽ അലൈഹിസ്സലാം മക്കയിൽ, നബിയുല്ലാഹി ഇസ്ഹാഖ് അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിൽ, ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് അലൈഹിസ്സലാം, അവരുടെ മകൻ യൂസുഫ് അലൈഹിസ്സലാം, അങ്ങനെ നബിമാരുടെ തന്നെ ഒരു പാരമ്പര്യ കുടുംബം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ മക്കയിൽ വളർന്നു വന്നു അതിൽ നിന്ന് പിന്നെ ജനിക്കുന്ന നബി മുഹമ്മദുർ റസൂലുള്ളാഹി. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാസ് ബോൺ ഇൻ ദ ട്രൈബ് ഇൻ ദി ഹൈറാർക്കി ഓഫ് ഇൻഹെറിറ്ററി ഓഫ് ഇസ്മായിൽ അലൈഹിസ്സലാം. പാലസ്തീൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് അമ്പിയാക്കന്മാരെ അല്ലാഹു തആല അയച്ചു. ഇന്നത്തെ ആലിമീങ്ങളെ പറ്റി എന്താണ് പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്, ഉലമാഉ ഉമ്മത്തി കഅംബിയാഇ ബനീ ഇസ്രായീൽ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫോർ ദ യൂണിവേഴ്സ്. ലോകത്തിനാഗമാനം ഉള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദു സയ്യിദുൽ കൗനൈനി വസ്തഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിനാഗമാനം ഉള്ളതാണ്. നബി തങ്ങളുടെ കാലത്ത് ലോകത്ത് എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവർക്കെല്ലാം നബി തങ്ങൾ നബിയാണ്. അതിനുശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്കും അവിടുന്ന് നബിയാണ്, ദൂതരാണ്. എന്നാൽ ആലിമീങ്ങൾ അങ്ങനെ ലോകത്തൊന്നായിട്ട് ഒരു ആലിമില്ല. ഒരു മഹല്ലിനൊരു ആലിം, ഒരു മഹല്ലത്തിന് ഒരു ആലിം, അല്ലെങ്കിൽ നാലോ അഞ്ചോ മഹല്ലത്തുകൾക്ക് കൂടി ഒരു ആലിം. ആ നാടും ആ പ്രദേശവും അവിടുത്തെ ജനങ്ങളെയും നോക്കലാണ് ആ ആലിമിൻ്റെ ഉത്തരവാദിത്വം. ലോകമൊന്നായിട്ട് ഒരാളുടെ മെസ്സേജുകൾ എത്തിക്കാൻ, ഒരാളുടെ പ്രസംഗം കേട്ട് ലോകത്തെല്ലാവരും അതിനനുസരിച്ച് ജീവിക്കാൻ അങ്ങനെ അല്ലാഹു തആല വളവ് വെച്ചിട്ടില്ല. ഉലമാഉ ഉമ്മത്തി കഅംബിയാഇ ബനീ ഇസ്രായീൽ, ബനു ഇസ്രായേൽ അമ്പിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഓരോ വില്ലേജിലേക്ക്, പട്ടണങ്ങളിലേക്ക്, ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് ഉള്ളതാണ്. അപ്പോൾ അവർ ആ ജനങ്ങളെ മുഴുവനും നോക്കിക്കൊണ്ട് അവരെ തർബിയത്ത് ചെയ്തുകൊണ്ട് അവർ തൗഹീദ് പ്രചരിപ്പിക്കുകയും മനുഷ്യരുടെ ജീവിതത്തെ സമുദ്ധരിക്കുകയും ചെയ്യും. അതുപോലെയാണ് ആലിമീങ്ങൾ, മുഹമ്മദീയ ഉമ്മത്തിലുള്ള ആലിമീങ്ങൾ. അവരൊരു നാട് നോക്കുക, അന്നാട്ടിലുള്ള ജനങ്ങൾക്ക് തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പ്രദേശത്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ, അങ്ങനെ അവരുടെ ഒരു പരിധികൾ വെച്ചുകൊണ്ടാണ് ലോകത്ത് ഒന്നായിട്ട് മനുഷ്യർക്ക് നേതൃത്വം കൊടുക്കാനുള്ള, ദഅവത്ത് നടത്താനുള്ള, വിധിവിഗതികൾ പറഞ്ഞു കൊടുക്കാനുള്ള ആ നിലക്ക് നമ്മുടെ ഉമ്മത്തിലെ ആലിമിനെ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ബനു ഇസ്രായേലിൽ വന്ന കുറേ അമ്പിയാക്കന്മാർ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ പരമ്പരയിൽ വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി ലോകത്ത് ദൂതന്മാരുടെ പരമ്പര അവസാനിച്ചു. ഹുസൂർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹീസ് ദ ലാസ്റ്റ് മെസ്സേഞ്ചർ. നോ മെസ്സേഞ്ചേഴ്സ് വിൽ കം ആഫ്റ്റർ ദാറ്റ്, നോ നബി വിൽ കം ആഫ്റ്റർ ദാറ്റ്. ഇനി നബി വരുമോ?
ഈസ അലൈഹിസ്സലാം വരും. ഈസ അലൈഹിസ്സലാം വരുന്നത് എക്സ് നബിയായിട്ടാണ്, പുതിയ നബിയായിട്ടല്ല, എക്സ് നബി. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തായി ആ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഈസ അലൈഹിസ്സലാം വരുന്നത്. അതുപോലെ ഇവിടെ ജീവിച്ചിരിപ്പുള്ള നബിമാർ അവര് വന്നിവിടെ പ്രബോധനം നടത്തും. പക്ഷേ ഒരു പുതിയ നബി വരികയില്ല, വരും എന്ന് വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അല്ലാഹു തആല ഇങ്ങനെ മനുഷ്യോൽപത്തി മുതൽ അമ്പിയാക്കന്മാരെയും അവരിൽ നിന്ന് ദൂതന്മാരെയും അയച്ച് കാലഘട്ടത്തിനനുസൃതമായി അല്പാൽപമായി ഇൽമ് പഠിപ്പിച്ചു പഠിപ്പിച്ച് മനുഷ്യന് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ചൂട് കൂട്ടാനാ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്നാണ് ഈ ആയത്ത് ഇറങ്ങിയത്. ഈ ആയത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഹജ്ജത്തുൽ വദാഇന്റെ ദിവസം ഇവിടെ നോക്ക്. ഹജ്ജത്തുൽ വദാഇന്റെ ദിവസം അവിടെ ലൈറ്റ് കത്തിച്ചാൽ അങ്ങോട്ടല്ല നോക്ക. ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് അവസാന യാത്രയപ്പ് സമ്മേളനം പോലെയുള്ള ഒരു സമ്മേളനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാട്ടിലുള്ള മുഴുവൻ സ്വഹാബത്തിനെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഇന്ന് ഇസ്ലാം പരിപൂർണമായി ഞാനിതാ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു, ഇസ്ലാമിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇസ്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഇസ്ലാമുണ്ട്. അതറിയാതെ നമുക്ക് മുസ്ലിമായി ജീവിക്കാൻ പറ്റുമോ? മുസ്ലിമായി ജീവിക്കണമെങ്കിൽ ഓരോ നിമിഷത്തിലും അവൻ മുസ്ലിമിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പൊ നിന്റെ ജീവിതത്തിൽ വരുന്ന എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം ഇസ്ലാമിൻ്റെ ഒരു നിയമം ഉണ്ടാകും. അതറിഞ്ഞാലേ പൂർണ്ണമായ മുസ്ലിമായി ജീവിക്കാൻ പറ്റുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജൂതന്മാർ മദീനയിൽ ഉണ്ടായിരുന്നു. ജൂതന്മാർ പഴയ തൗറാത്തിലും ബൈബിൾ എഞ്ചിലൊക്കെയുള്ള പലതും പഠിച്ച ആളുകളെ കൂട്ടത്തിലുണ്ട്. ഖുർആൻ ഇറങ്ങുമ്പോൾ അത് നന്നായി പഠിച്ച ആളുകൾക്ക് ഖുർആന്റെ സത്യം പെട്ടെന്ന് മനസ്സിലാകും. മനസ്സിലായാലും ചില പുരോഹിതന്മാർ അതിനെതിർത്ത് നിൽക്കും. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു ജൂത പണ്ഡിതനായിരുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിലേക്ക് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയേ, ഞാൻ മുസ്ലിമായിട്ടുണ്ട്, കലിമ ചൊല്ലി മുസ്ലിമായി, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്നക റസൂലുള്ളാഹ്, എനിക്ക് ഇസ്ലാമിലുള്ള എല്ലാ കാര്യവും എൻ്റെ ജീവിതത്തിൽ കൊണ്ട് നടക്കാം, ഐ ആം റെഡി ടു ഫോളോ ഈച്ച് ആൻഡ് എവറി പ്രിൻസിപ്പിൾസ് ഓഫ് ഇസ്ലാം എക്സെപ്റ്റ് ഇറ്റ്സ് എ ക്വസ്റ്റ്യൻ വെദർ ഐ ക്യാൻ എക്സെപ്റ്റ് വൺ പോളിസി ഓഫ് ഇസ്ലാം ഇൻ മൈ ലൈഫ്. ഒരു കാര്യം മാത്രം ഞാൻ ഉപേക്ഷിക്കട്ടെയോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചു. എന്താണ് കാര്യം?
എന്താണ് ഒരു കാര്യം മാത്രം സാധിക്കാത്തത്? അത് ഒട്ടകത്തിൻ്റെ മാംസം കഴിക്കലും ഒട്ടകത്തിൻ്റെ പാല് കുടിക്കലും ജൂതമതത്തിൽ ഹറാമാണ്. ഒട്ടകത്തിൻ്റെ പാല് അറിയില്ലേ, ദ മിൽക്ക് ഓഫ് ക്യാമൽ ആൻഡ് ദ മീറ്റ് ഓഫ് ക്യാമൽ, ഇറ്റ്സ് ഫോർബിഡൻ ഇൻ ജൂഷ് റിലീജിയൻ. ജൂതമതത്തിൽ അത് ഹറാമാണ്. അപ്പം അത് കഴിച്ചു വരാത്ത ഒരാൾ ഇനി അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഒരു സവർണനായ ഒരാൾ, ഉടുപ്പി ബ്രാഹ്മണൻ, ഇസ്ലാമിലേക്ക് വന്നാൽ അയാൾ പിന്നെ മുട്ടയും പാലും ഇറച്ചിയൊക്കെ കഴിക്കേണ്ടതുണ്ടോ? എന്താ ഉണ്ടോ? ഇല്ല. അത് കഴിച്ചോളണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ? കഴിക്കൽ ഹലാലാണ് എന്നതുകൊണ്ട് കഴിക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. എന്നാൽ കഴിക്കണം എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒട്ടകത്തിൻ്റെ ഇറച്ചിയും പാലും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ മതത്തിൽ നിഷിദ്ധമായതുകൊണ്ട്, എനിക്കത് പതിവില്ലാത്തതുകൊണ്ട്, ഇസ്ലാമിൽ ഹറാമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല, പക്ഷേ ഞാനത് ഒഴിവാക്കട്ടെ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്നൊരു മറുപടി പറയില്ല. നേരത്തെയുള്ള നിയമമാണെങ്കിൽ അപ്പോൾ മറുപടി പറയും, അല്ലെങ്കിൽ നബി തങ്ങൾ മിണ്ടാതിരിക്കും. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, ആയത്തിറങ്ങി. ഓ മുഅ്മിനീങ്ങളെ, യു എൻറ്റർ ടു ദ ഇസ്ലാം പെർഫെക്റ്റ്ലി, കംപ്ലീറ്റ്ലി. ഇഫ് യു ആർ എ മുസ്ലിം, യു ഷുഡ് ബി എ പെർഫെക്റ്റ് മുസ്ലിം. പൂർണ്ണമായും ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം എന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ അർത്ഥം? വല്യ പെരുന്നാളിന്, ബലി പെരുന്നാളിന് ഒതൊഴിയ തറത്തിട്ട് ഒരു കഷ്ണിറച്ചെങ്കിലും നീ തിന്നണം, നീ പൂർണ്ണ നമ്പൂതിരിയാകാൻ പറ്റൂല. കംപ്ലീറ്റ് ബ്രാഹ്മണനായി ജീവിക്കരുത്, അപ്പോൾ ഒരു കഷ്ണിറച്ചെങ്കിലും തിന്നണം. അപ്പോൾ സംസ്കാരത്തിനും കൾച്ചറിനും കൂടെ പ്രാധാന്യമുണ്ട് എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ പെരുന്നാൾ നിസ്കാരം നിർബന്ധമുണ്ടോ? എന്നാൽ പലരും ഫർള് നിസ്കരിക്കാത്ത ആളും പെരുന്നാൾ നിസ്കാരത്തിന് പോകും അല്ലേ? അന്നൽ മുസല്ലി, വർഷത്തിലൊരിക്കൽ നിസ്കരിക്കുന്ന ആള്, പെരുന്നാൾ നിസ്കാരം നിർബന്ധമുണ്ടോ? പക്ഷേ അതൊരു നിർബന്ധം പോലെയാണ്, കൾച്ചറാണത്. അപ്പൊ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മനുഷ്യൻ മാത്രം പോയില്ല എങ്കിൽ അത് ഹറാമൊന്നുമല്ല. പക്ഷെ അതിലൂടെ മാനസികമായ വലിയ ഒരു ആഘാതം വരികയും അത്രയും ഒരു വലിയൊരു ഷിആറിനോട് എതിർത്ത് നിൽക്കുമ്പോൾ മനസ്സിൽ അറിയാതെ കുഫ്രിയത്ത് കടന്നു കയറും. ചിലപ്പോൾ അതിനോടൊരു നിഷേധം കടന്നു വരും, അല്ലെങ്കിൽ അതിനോട് ഒരു ഒരു വാശി കടന്നു വരും. സുന്നത്തല്ലേ ഉള്ളൂ, ഞാൻ പോകില്ല. ആ വാശിയിലൂടെ കടന്നു കയറിയിട്ട് ഇബ്ലീസ് നിന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച് ചിലപ്പോൾ ദീനിൽ നിന്ന് പുറത്താകാനുള്ള കാര്യങ്ങൾ ചെയ്തേക്കാം. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പം മനുഷ്യൻ ഭക്ഷിക്കുന്നതെന്ത്, കുടിക്കുന്നതെന്ത്, അവൻ ധരിക്കുന്ന വസ്ത്രം, വാട്ട് ഹി വാണ്ട് ടു വെയർ, വാട്ട് ടു ഈറ്റ്, വാട്ട് ടു ഡ്രിങ്ക്, വാട്ട് ടു വെയർ, വേർ ടു സ്ലീപ്, എല്ലാം പഠിക്കണം. ഇൽമ് പഠിക്കാൻ എത്ര സമയം വേണം? എത്ര സമയം വേണം? ഒരു സഖാഫിയാകാൻ എത്ര കൊല്ലം വേണം? 10 കൊല്ലം. 10 കൊല്ലം. അപ്പോൾ ഇൽമ് മൊത്തം പഠിക്കാൻ എത്ര കൊല്ലം വേണം? ജീവിതം മുഴുവനും പഠിച്ചാലും അവസാനിക്കുകയില്ല. ലേൺ ഫ്രം ഗ്രേവ്, എന്താ, ഫ്രം ക്രാഡിൽ ടു
Seek knowledge from cradle to grave. اطلب العلم من اللحد من المهد الى اللحد. തൊട്ടിൽ മുതൽ ക്രാഡിൽ മുതൽ ഗ്രേവ് വരെ ഖബർ വരെ പഠിച്ചാലും ഇൽമ് അവസാനിക്കുകയില്ല. സഖാഫിയാകുന്നത്, മദനിയാകുന്നത്, സാദിയാകുന്നത്, ഈ ഫാദിൽ ഡിഗ്രി എടുക്കുന്നത് എന്താണ് അവർ പൂർത്തിയാക്കുന്നത്? ഒന്നാം ക്ലാസ്. അപ്പോഴാണ് ഒന്നാം ക്ലാസ് പൂർത്തിയാക്കുന്നത്. ഇനി അങ്ങോട്ട് പഠിക്കാം, ഇനി അങ്ങോട്ട് നിനക്ക് പഠനം തുടങ്ങാം എന്നുള്ളത് മാത്രമാണ് അവിടെ എത്തുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്താ പഠിക്കുന്നത്? നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ അവിടുത്തെ രക്ഷിതാക്കൾ പറയും, മകൻ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ? ഓ, തീൻ ബാർ ഖുർആൻ ഖത്തം കിയാ ഹെ, ഹി കംപ്ലീറ്റഡ് ഖുർആൻ 3 times. എന്താണ് 3 times കംപ്ലീറ്റ് ആക്കിയെന്ന് പറഞ്ഞാൽ, നാസിറ നോക്കിയോതൽ. നോക്കിയോതൽ എങ്ങനെ? കട്ട് റോഡിലൂടെ ഓട്ടോറിക്ഷ പോകുന്നത് പോലെ പെറുക്കി പെറുക്കി ചെല്ലിയിട്ട് കുട്ടികൾ ഇങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ അങ്ങ് തീർക്കും. അതിന് ഖത്തം തീർത്തു എന്നാ പറയാ. 10 പ്രാവശ്യം ഖത്തം തീർത്താലും ഒരു സൂറത്ത് തജ്വീദ് അനുസരിച്ച് ഓതാൻ കിട്ടുമോ? അതാണ് ഇൽമ് എന്ന് ആളുകൾ മനസ്സിലാക്കി വെച്ചു. അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നവരുണ്ട്. ഖുർആൻ പഠിച്ചു, ഇൽമ് എന്താണെന്ന് പോലും അറിയാത്ത സമൂഹത്തിന് അപ്പൊ ഖുർആൻ മുഴുവനും പഠിച്ചു, പിന്നെന്താ പഠിക്കാനുള്ളത് എന്നാണ്. ഖുർആൻ നോക്കി ഓതാനാണ് പഠിച്ചത്. അത് പഠിക്കേണ്ടത് തന്നെയാണ്. ആദ്യം പഠിക്കേണ്ടത് ഖുർആൻ ഓതാൻ തന്നെയാണ്. യത്സ്ലു അലൈഹിം ആയാത്തിഹി, ദൂതന്മാർ ഇവിടെ ചെയ്യുന്നത് യത്സ്ലു അലൈഹിം ആയാത്തിഹി, ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്. ഓതി പഠിക്കണം. അതുമാത്രം പോരാ, വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, മതത്തിൻ്റെ നിയമങ്ങൾ പഠിക്കണം, മതത്തിൻ്റെ തത്വങ്ങൾ പഠിക്കണം, തത്വശാസ്ത്രം പഠിക്കണം, എല്ലാം പഠിക്കണം. അപ്പം നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? 5 ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചവരൊക്കെ കൈപൊക്ക്. മിനിമം 5 ക്ലാസ് പഠിച്ചവർ സക്കാഫിലൊക്കെ 5 ക്ലാസ് പഠിച്ചതാ ഇല്ലേ? ദോസ് ഹു കംപ്ലീറ്റഡ് 5 classes ഇൻ മദ്രസ, അപ് ദർ ഹാൻഡ്സ്. ദർ ആർ ലെസ്, ഓക്കെ, ലെസ് ദൻ 5. 5 ക്ലാസ് പഠിക്കാത്തവരുണ്ടോ? എന്താ കുറേ ആൾ കൈപൊക്കിയില്ലല്ലോ. 5 ക്ലാസ് ഇല്ല. പിന്നെ എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഇനി 10 വരെ മദ്രസ പഠിച്ചാൽ എന്താണ് പഠിച്ചിട്ടുള്ളത്? അപ്പോൾ ഇസ്ലാമിനെ കുറിച്ചുള്ള ഇൽമ സമൂഹത്തിൽ നിന്ന് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഇമാം അബു അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഫഖഹു ഖബ്ല അൻ തുസവ്വദു, തഫഖഹു ഖബ്ല അൻ തുസവ്വദു, ലേൺ ബിഫോർ യു ബിക്കം എ റെസ്പോൺസിബിൾ പേഴ്സൺ, എ ലീഡർ. നീ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് പഠനം നടത്തണം. എഡ്യൂക്കേഷൻ ബിഫോർ യു ഗെറ്റ് ഇൻ ടു എ റെസ്പോൺസിബിലിറ്റി. കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ്, കൃഷി ചെയ്യുന്നതിന് മുമ്പ്, അധ്യാപകനാകുന്നതിന് മുമ്പ്, ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നീ ഇൽമ് പഠിക്കണം എന്ന ഹദീസ് പറഞ്ഞുകൊണ്ട് അവിടെ ഇമാം ബുഖാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വാക്കുകളെ ഉദ്ധരിച്ചതിന് ശേഷം അവിടെ ചേർത്ത് കൊടുക്കുന്നു, ഐ ബഅദ അൻ തുസവ്വദു, ഇറ്റ് മീൻസ് ഈവൺ ആഫ്റ്റർ യുവർ ലീഡർഷിപ്പ് ഓർ യുവർ റെസ്പോൺസിബിലിറ്റി. മുമ്പ് പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നല്ല,
പ്രാഥമിക കാര്യങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ട് പിന്നെ മരണം വരെ നിന്റെ പഠനം തുടരണം. യു ഷുഡ് കണ്ടിന്യൂ ദ എഡ്യൂക്കേഷൻ അപ് ടു യുവർ ഡെത്ത്. മരണം വരെ പഠനം തുടരണം. ഇത് അക്കൂട്ടത്തിൽപ്പെട്ട ഒരു പഠനമാണ്. ഇവിടെ ഇരിക്കുന്നവർക്ക് എന്താണ് പറയുക? മുസ്തമി, ഇൽമ് കേൾക്കുന്നവർ, ഇൽമ് കേട്ടു പഠിക്കുന്നവർ. ഇവിടെ അസ്സുഫ ഫൗണ്ടേഷൻ, അസ്സുഫ ട്രസ്റ്റ് മാസാന്ത ക്ലാസ് നടത്തുന്നുണ്ട്. മന്ത്ലി ക്ലാസ്സസ്, ഓൺലൈൻ ക്ലാസ്സസ്, അങ്ങനെ അങ്ങനെ പല പരിപാടികളുമുണ്ട്. ഇതുപോലെ ഇവിടെ പല പ്രസ്ഥാനങ്ങളുടെ കീഴിൽ, മസ്ജിദ് കമ്മിറ്റികളുടെ കീഴിൽ ആഴ്ചയിൽ നടക്കുന്ന ഖുർആൻ ക്ലാസ്സുകൾ, ഹദീസ് ക്ലാസ്സുകൾ, ഫിഖ്ഹി ക്ലാസ്സുകൾ, മാസാന്ത ക്ലാസ്സുകൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, എവിടെയാണോ ഇൽമ് കിട്ടുന്നത് അവിടെയെല്ലാം പോകണം. മാത്രമല്ല അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ പഠിക്കണം. ഐ ബഅദ അൻ തുസവ്വദു, നേതൃത്വസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷവും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തതിന് ശേഷവും നീ പഠനം നടത്തണം എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ആധുനിക സമൂഹത്തിൽ, പ്രത്യേകിച്ച് നഗരജീവിതത്തിൽ, കുറച്ച് വാം വാട്ടർ ഇട്ടത്, വാം വാട്ടർ. നഗരജീവിതത്തിൽ ഈ മഹല്ല് സമ്പ്രദായം, മസ്ജിദ്, അവിടെ മദ്രസ, അങ്ങനെയുള്ള സമ്പ്രദായങ്ങളെല്ലാം കുറവാണ് അല്ലേ? പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 5 kilometers, 10 kilometers ഡിസ്റ്റൻസ്. Students will go early from home, so they will not get time for education, religious education. നല്ല ജുബ്ബയും തൊപ്പിയും ഒക്കെ ഉണ്ട്, അൽഹംദുലില്ല, അത് വേണം. അൽഹംദുലില്ല, ഖുൽ അൽഹംദുലില്ല, അത് ഉണ്ടാകണം. നല്ല വേഷം വേണം മുസ്ലിമിൻ്റെ. പക്ഷേ ചിലപ്പോൾ നല്ല വേഷമുള്ളവർക്കും മതത്തിൻ്റെ നിയമങ്ങളൊന്നും അറിയില്ല. നിസ്കാരൊക്കെ ആളുകൾ ചെയ്യുന്നത് കണ്ട് ചെയ്യുന്നുണ്ടാകും. ഇമാമ് അത്തഹിയാത്ത് മറന്നുപോയാൽ മഅ്മൂം എന്താ ചെയ്യേണ്ടത്? അപ്പം അവിടെ കുടുങ്ങിപ്പോകും. അപ്പം ഇടത്തും വലത്തുള്ള ആളെന്താ ചെയ്യുന്നത് നോക്കും. അതൊന്നുമല്ല, കടകളിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൽ ഹറാമോ ഹലാലോ എന്ന് നോക്കണം എന്ന ഒരു ബോധം ഇതൊന്നും ഉണ്ടാകില്ല. എന്തുകൊണ്ട്? ഇൽമ് പഠിക്കാൻ അവസരങ്ങൾ കിട്ടിയിട്ടില്ല. അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്ന സമ്പൂർണ്ണ ജീവിത ശൈലിയെ നാം പഠിക്കണമെങ്കിൽ ഇൽമ് ഹാസിലാക്കണം. ഓ, ഇനിയിപ്പോൾ റിയൽ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റും അല്ലെങ്കിൽ ഇൻഡസ്ട്രി മാനേജ്മെൻറ്റും അല്ലെങ്കിൽ വലിയ ഹോൾസെയിൽ ബിസിനസ്സും, തിരക്ക് പിടിച്ച ജീവിതം, ഇതൊക്കെ മാറ്റിവെച്ചിട്ട് ഇനി ഓതാൻ പോകാൻ പറ്റുമോ? സ്റ്റോപ്പ് എവറിത്തിങ് ആൻഡ് വിൻ ഗോ ഫോർ സ്കൂൾ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ? അതിൻ്റെ ആവശ്യം ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഓതിക്കൊടുത്തിരുന്ന മുതഅല്ലിമുകൾ താമസിച്ച സ്ഥലമാണ് അസ്സുഫ. കണ്ടിട്ടുണ്ടോ അത്? മദീനത്ത് പോയൊരു സുഫ കണ്ടിട്ടുണ്ടോ? സുഫ കണ്ടവർ കൈപോക്ക്. ആ മാഷാ അല്ലാ, അതിൻ്റെ സ്ഥലത്ത് ഇവിടെ ഉണ്ടാക്കി വെച്ചൊരു തണയാണത്. സുഫ വാസ് ദ സൈഡ് റൂം ഓഫ് ദ മസ്ജിദ് ഓഫ് നബവി, വേർ the distant students or the permanent students of the ദർസ് used to stay. ദർസുകളിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ ദർസിലെ കുട്ടികൾ താമസിച്ച സ്ഥലമാണ് അസ്സുഫ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലെയുള്ള
ഇബ്നു മസ്ഊദ്, ഇബ്നു അബ്ദുള്ള, ഇബ്നു ഉമർ, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹും, അങ്ങനെയുള്ള 40-ലേറെ പണ്ഡിതന്മാർ താമസിച്ചു പഠിച്ചിരുന്ന സ്ഥലമാണ് അസ്സുഫ. ചിലപ്പോൾ 80 ആളുണ്ടാവും ഒരേ, എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കിടക്കാൻ സ്ഥലമുണ്ടാവില്ല, ഭക്ഷണം കിട്ടൂല. എങ്കിലും അവിടെ താമസിച്ച് പഠിച്ചവരാണ് ആ സ്വഹാബത്ത്. അപ്പൊ സ്വഹാബത്ത് 40-ഓ 80-ഓ അത്രേ ഉള്ളൂ, ആയിരക്കണക്കിന് സ്വഹാബത്തുണ്ട്. എന്താണ് അവർ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീക്ക്ലി ക്ലാസ്, ആഴ്ച ക്ലാസുകൾ, വാരാന്ത ക്ലാസുകൾ കേൾക്കാൻ വേണ്ടി വരുന്ന സ്വഹാബത്തുണ്ട്. അത് കേട്ടിട്ട് ഇൽമ പഠിച്ച സ്വഹാബത്ത്. അതുകൊണ്ടാണ് സ്വഹാബികളുടെ കൂട്ടത്തിൽ വലിയ ആലിമീങ്ങളും ഉണ്ട്, ചെറിയ ആലിമീങ്ങളും ഉണ്ട്. എല്ലാവരും ചെറിയ ആലിമീങ്ങളാണ്, അതിൽ സംശയമല്ല. ഫബി അയ്യഹിം ഇഖ്തദൈതും ഇഹ്തദൈതും സ്വഹാബി കന്നുജൂം, അവർ നക്ഷത്രങ്ങളെ പോലെയാണ്, ആര് പിൻപറ്റിയാലും നീ വിജയിക്കും. പക്ഷേ അതിൽ വലിയ നക്ഷത്രങ്ങളായ സൂര്യചന്ദ്രനെ പോലുള്ള വലിയ വലിയ ആളുകളുണ്ട്, അവരാണ് ഹദീസുകളും മറ്റും റിവായത്ത് ചെയ്തത്. അപ്പൊ കച്ചവടത്തിനും കൃഷിയിനും പോകുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ രണ്ടാളുണ്ടെങ്കിൽ ടുഡേ ബ്രദർ വിൽ ഗോ ഫോർ ദർസ്, ദ അദർ ബ്രദർ വിൽ ഗോ ഫോർ ദ ഷോപ്പ്, ടുമോറോ ദിസ് ബ്രദർ വിൽ ഗോ ഫോർ ദർസ്, ദ അദർ വൺ വിൽ ഗോ ടു ദ ഷോപ്പ്. നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഇന്നിപ്പോൾ ഇവിടെ പരിപാടിക്ക് വരുമ്പോൾ ഓഫീസിൽ ആരാ ഉള്ളത്? കച്ചവട ഷോപ്പിൽ ആരാ ഉള്ളത്? അല്ലേ, ബ്രദർ ഇല്ലേ. അപ്പൊ ഇവിടെ വന്ന ബ്രദർ വീട്ടിൽ ചെന്നിട്ട് മറ്റേ ആൾക്ക് കേട്ടത് മുഴുവനും പറഞ്ഞു കൊടുക്കും. നാളെ മറ്റേ ആൾ വരും, ഇയാൾ കച്ചവടത്തിന് പോകും, ഇദ്ദേഹം കേട്ടത് തിരിച്ചങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ നൗബത്ത് വെച്ച് ഓതുന്ന സിസ്റ്റം സ്വഹാബികളിൽ ഉണ്ടായിരുന്നു. താങ്ക് യു, ജസാകുമുല്ലാഹു ഖൈറൻ. അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ദർസ്, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായ ഹാള് ഒരുക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ അടുത്തേക്ക് പോയി അവർക്ക് വേണ്ടി പ്രത്യേകം ദർസുകൾ നടത്തിയിരുന്നു. എന്നാൽ ചില സ്ത്രീകൾ മസ്ജിദുൻ നബവിയുടെ സമീപത്ത് തന്നെ വീടുള്ളവർ പള്ളിയിൽ നടക്കുന്ന ദർസ് ദൂരെ നിന്ന് കേട്ടുകൊണ്ട് അങ്ങനെ സമഗ്രമായി പഠിച്ചിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ. സ്വഹാബികളിൽപ്പെട്ട വലിയ പണ്ഡിതന്മാരെക്കാൾ വലിയ പാണ്ഡിത്യമുള്ളവരായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ. എന്നാൽ ചിലർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ദർസ് നടത്തി, പാതിരാ ദർസ്. എന്താ, ചിലർക്ക് പകല് തീരെ ഒഴിവുണ്ടാകില്ല, അങ്ങനത്തെ ആൾക്ക് ദർസ് കിട്ടണ്ടേ? അപ്പൊ പാതിരാ ദർസ്. ഞങ്ങൾ കോഴിക്കോട്ട് ഒരു ദർസ് നടത്തുന്നുണ്ട്, അതിൻ്റെ പേര് ഇറുസുൻ നബവി ദർസ് എന്നാണ്. എന്ത് പേര്? ഇറുസുൻ നബവി. വിറാസത്തുൻ നബുവത്താണല്ലോ ഇൽമെന്ന് പറയുന്നത്. ജിദ്ദയിലെ അശ്ശൈഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സഖാഫ്, അള്ളാഹു അവർക്ക് ദീർഘ ആയുസും ആഫിയത്തും നൽകുമാറാവട്ടെ. മഹാപണ്ഡിതനാണ്. അൽ ഇർഫ് .com എന്ന് പറഞ്ഞ വെബ്സൈറ്റുണ്ട്, അൽ ഇർസ് TV എന്ന് പറഞ്ഞിട്ട് സുന്നത്തിയമായത്തിൻ്റെ മാത്രം പറയുന്ന ടെലിവിഷനുണ്ട്, അറബിയിലും ഇന്തോനേഷ്യൻ ഭാഷയിലുമുണ്ട്. അവരുടെ ഒരു ദർസി സിസ്റ്റമാണ് ഞങ്ങൾ കോഴിക്കോട്ട് തുടങ്ങി. ഏത് പ്രായക്കാർക്കും ചേരാം,
ഏത് മാസത്തിലും വന്നു ചേരാം, ഏത് ഡ്യൂറേഷനിലും വന്നു ചേരാം. ഒരാൾക്ക് 3 മാസമേ ഉള്ളൂ. കമോൺ, 3 മാസം ഓതി പോയിക്കോളൂ, ഗൾഫ് പോവാണ്. അതിൽ രാവിലെ 6 മുതൽ 7:30 വരെ ഒരു ദർസ്, വേറെ ഒരു ദർസ് വൈകുന്നേരം 4:30 മുതൽ 6:00 വരെ, മറ്റൊരു ദർസ് രാത്രി 9:00 മുതൽ 10:30 വരെ, 9 to 10:30 ഈവനിങ്. അതിൽ കോഴിക്കോട്ടെ വലിയ ആശുപത്രികളിലെ ഡോക്ടർമാർ ഓതാൻ വേണ്ടി വരുന്നു. ചിലർക്ക് മോർണിംഗിലാണ് ഒഴിവ്, ചിലർക്ക് ഈവനിങ്ങിലാണ് ഒഴിവ്, ചിലർക്ക് പാതിരാത്രിയിലാണ് ഒഴിവ്. എഞ്ചിനീയർമാർ, കച്ചവടക്കാർ, അങ്ങനെ പലരും ഓതാൻ വേണ്ടി വരുന്നു. കോഴിക്കോട് PVS ആശുപത്രിയിലെ RMO ആയിട്ട് ഡോക്ടർ ഹംസ കോയ ഒരുപാട് കിതാബുകൾ ഓതി, വർഷങ്ങളായി ഓതിക്കൊണ്ടിരിക്കുക. അതുപോലെ മിംസ് ആശുപത്രിയിലെയും മറ്റ് പല ആശുപത്രികളിലെയും ഡോക്ടർമാർ ഇങ്ങനെ ഓതാൻ വേണ്ടി വരും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ നൗബത്ത് വെച്ചുകൊണ്ടുള്ള ഓത്ത്, ആഴ്ചയിലൊരിക്കലുള്ള ഓത്ത്, ഈ ആഴ്ച ക്ലാസ് എന്ന് പറയുന്നത് വർഷത്തോട് വർഷമായി ആഴ്ച ക്ലാസ് കേൾക്കാൻ പോകുന്നു, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. അതുപോരാ, അതിനു പകരം ഫിഖ്ഹിൻ്റെ ദർസ് തന്നെ നടക്കണം, അപ്പോഴേ ഫിഖ്ഹ് പഠിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഹദീസിൻ്റെ ദർസ് തന്നെ പഠിക്കണം, അങ്ങനെ ഓരോന്ന് പഠിക്കണം. ഇപ്പം മക്കയിലൊക്കെയുള്ള ദർസിൽ, ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ വലിയൊരു ആലിം പറഞ്ഞു, ഞങ്ങളിപ്പോൾ അബൂദാബൂദ് ഓതുകയാണ്, കോൺട്രാക്ടറാണ്, മൂപ്പർക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, കൺസ്ട്രക്ഷൻ നടത്തുന്ന മുസ്ലിയാർ, വലിയ ആലിമാ. അപ്പോൾ പറഞ്ഞു, എവറി വെനസ്ഡേ ഫ്രം മോർണിംഗ് 10 to evening 10, രാവിലെ 10 മുതൽ രാത്രി 10 വരെ ഞങ്ങൾ ഓത്താണ്. ഇപ്പോൾ അബൂദാവൂദാണ് ഓതുന്നത്, ഇവിടെ എത്തി. അങ്ങനെ ഓതി അത് കുറേ മാസം കൊണ്ട് തീരും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കിതാബ് തുടങ്ങും. അങ്ങനെ ഷെയ്ഖ് ജീലാനിയുടെ വീട്ടിൽ ഈളാഹുൽ മനാസിക്കാണ് ഓതുന്നത്, ഹജ്ജ് ഉംറയുടെ ഫിഖ്ഹാണ്. അഹമ്മദ് സൈൻ അവറുകളുടെ വീട്ടിൽ അവിടെ ബുഖാരിയാണ് ഓതുന്നത്. ഇങ്ങനെ ഓരോ വീട്ടിൽ ഓരോ ദർസുകൾ ഉണ്ടാകും. അത് വീട്ടിലാകാം, മദ്രസയിലാകാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആവാം. ഒരിക്കൽ ഞാൻ 7 ദിവസം തുടർച്ചയായി മക്കയിലും ജിദ്ദയിലുള്ള ദർസിൽ പോയി. അപ്പം എല്ലാ ദിവസവും ഓരോ വീട്ടിലുണ്ടാവും. അപ്പോൾ കുറേ ദിവസം എല്ലാ ദിവസവും കാണുന്ന ഒരാളെ കണ്ടു. അദ്ദേഹത്തിൻ്റെ പേര് അബൂ ത്വാലിബ്. അപ്പം ഇങ്ങനെ ഞാനൊന്ന് അടുത്ത് പരിചയപ്പെട്ടു. അങ്ങനെ എല്ലാ ദർസിനും പോകാറുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ ജിദ്ദക്കാരനാണ്, ജിദ്ദയിലെ ദർസിൽ പോകും, മക്കത്തെ ദർസിനും പോകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഐ വാസ് എ പോസ്റ്റ് ഓഫീസർ, പോസ്റ്റ് മാസ്റ്റർ. ഐ ഗോട്ട് റിട്ടയർഡ്, then started going to ദർസ്. Now every day I am going ദർസ് since 2 years. റിട്ടയർ ആയപ്പോൾ ഓത്തിനു പോകാൻ തുടങ്ങി. എല്ലാ ദിവസവും എവിടെയൊക്കെയാണ് ദർസ് ഉള്ളത് അതിനൊക്കെ പോകും. കണ്ടിന്യൂസ് ആയി 2 വർഷം ഓതിയപ്പോൾ ഞാൻ 2 പുസ്തകം എഴുതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ പുസ്തകം തന്നു. അപ്പോൾ ഇപ്പൊ കച്ചവടം തുടങ്ങി, വലിയ ആളായിപ്പോയി, പണ്ട് മദ്രസയിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കേണ്ടതില്ല. നമുക്കെല്ലാം പഠിക്കാൻ അവസരമുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ അവസരമുണ്ടാക്കണം. വലിയ കമ്പനി നടത്തുന്ന ആളുകൾ, GM ഇല്ലേ കമ്പനിയിൽ, ജനറൽ മാനേജറുണ്ട്, പിന്നെ HR മാനേജറുണ്ട്, പർച്ചേസ് മാനേജറുണ്ട്, ഫെസിലിറ്റീസ് മാനേജറുണ്ട്, സൂപ്രണ്ടുണ്ട്, സൂപ്പർവൈസറുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണിത്? ഐ വാസ് ഹാൻഡ്ലിങ് എവ്രിതിങ്,
When some employees increased, I appointed one general manager. One manager. Then many managers came, then I appointed general manager. Alle? Why don't you appoint one religious manager? എന്തുകൊണ്ടാണ് നിനക്ക് ഇൽമ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മതകാര്യം പഠിപ്പിക്കാനുള്ള ഒരു പണ്ഡിതനെ നിനക്ക് അപ്പോയിന്റ് ചെയ്യാൻ പറ്റാത്തത്? അയാൾക്ക് വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും. ജി എമ്മിന് എത്ര ശമ്പളം? 50,000. എച്ച് ആറിന് 40,000. ചിലർ 100,000, 200,000 ഒക്കെ തരുന്നുണ്ട്. ദീൻ പഠിപ്പിക്കാൻ വേണ്ടി നീ ഒരാളെ വെച്ചൂടെ? അവർക്ക് അത്രയൊന്നും കൊടുക്കേണ്ടി വരില്ല. കൊടുക്കണം, ഇതിനേക്കാളും വലുത് അവർക്കാ കൊടുക്കേണ്ടത്. എങ്കിലും ഒരു 25,000, 30,000, 40,000 കൊടുത്താൽ വെച്ചൂടെ ഒരാള്? UAE-യിലെയും മിഡിൽ ഈസ്റ്റിലെയും മറ്റ് പല രാജ്യങ്ങളിലെയും വലിയ ബിസിനസ് അവിടെ നോക്ക്, വലിയ ബിസിനസ്സുകാരനായ യൂസുഫ് അലി സാഹിബ് കേട്ടിട്ടുണ്ടോ? ലുലു ഗ്രൂപ്പിൻ്റെ യൂസുഫ് അലി സാഹിബിൻ്റെ എല്ലാ മാളുകളിലും ഒരു പ്രെയർ ഹാളുണ്ട്. അവിടെ ജമാഅത്ത് നടക്കും, അദ്ദേഹവും അവിടെ ജമാഅത്തിന് വരും. ഇപ്പോൾ വല്ലാതെ തിരക്ക് കൂടിയതിന് ശേഷം ഏതാനും വർഷങ്ങളായി അദ്ദേഹം ഒരു സ്വന്തം ആളെ വെച്ചു, ഒരു ഇമാമിനെ സ്വന്തമായിട്ട്. അപ്പോൾ ജമാഅത്തിന് എത്തിയില്ല, സ്വന്തം നിസ്കരിക്കാൻ വേണ്ടി ചെറിയൊരു റൂം, 4-5 ആക്കി നിസ്കരിക്കാവുന്ന ഒരു ഇമാം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഒരു ഇമാമ് 5 വക്ത് നിൽക്കാൻ മാത്രം? ഒരാൾ നിസ്കരിക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഇമാമ് മാത്രമല്ല, റിലീജിയസ് അഡ്വൈസറാണ്. ആവശ്യമാകുന്ന സമയങ്ങളിൽ ആയത്തുകളും ഫിഖ്ഹുകളും ഒക്കെ എഴുതിത്തരും. ഞാനത് യാത്രയിൽ വായിക്കും, പഠിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഫാത്തിമ സൂപ്പർ മാർക്കറ്റിൻ്റെ മുതലാളിയുണ്ട്, മൂസ ഹാജ്. അദ്ദേഹത്തിന് ആഴ്ചയിൽ 4 ദിവസം ഖുർആൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടി അബ്ദുൽ കരീം മുസ്ലിയാർ എന്ന് പറയുന്നൊരു പണ്ഡിതനെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം രാവിലെ വന്ന് വീട്ടിൽ നിന്ന് 1 മണിക്കൂർ ദർസ് ഓതിക്കൊടുക്കും. പിന്നെ കരീം മുസ്ലിയാർ വേറെ ദർസ് നടത്താൻ പോകും, ഇയാൾ കച്ചവടത്തിനും പോകും. തുർക്കിയിൽ ഞാനൊരിക്കൽ ചെന്നപ്പോൾ അവിടുത്തെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു, നമുക്കിവിടെ ഒരു ദർസുണ്ട്, അവിടെ പോകണം. അങ്കാറയിലെത്തിയപ്പോൾ 10 മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. രാത്രി ബസ്സിൽ ഓടി വന്നതാ. ഉടനെ തന്നെ കുളിച്ച് റെഡിയായി ഞാൻ ഓടി. അവിടെ ചെന്നപ്പോൾ ഒരു ജ്വല്ലറിയിലാണ് ദർസ്. 7 മണി മുതൽ 7:50 വരെ, 7 to 7:50 ദർസാണ്. പിന്നെ 10 മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ്, 8 ഓപ്പൺ ദ ബിസിനസ്. അപ്പോൾ ആരാണ് അവിടെ വന്നത്? All the managers of the company. കമ്പനിയിലെ മാനേജേഴ്സാണ്. അവർക്കെല്ലാം വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം ദർസാണ്. എല്ലാ ട്യൂസ്ഡേയിലും രാവിലെ 7 to 7:50. അങ്ങനെ കണ്ടിന്യൂസ് ആയി ഓതുമ്പോൾ നിന്റെ ജോലിക്കാരിൽ വിശ്വാസമുണ്ടാകും, അള്ളാഹുവിനെ പേടിയുണ്ടാകും, നിനക്ക് നിന്റെ ഇൽമ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഫാക്ടറികളിലും കമ്പനികളിലും കച്ചവട കേന്ദ്രങ്ങളിലും എല്ലാം ദർസുകൾ വെക്കാം. ഈയിടെ ഞങ്ങൾ നാട്ടിൽ ഒരു ദർസ് ആരംഭിച്ചു, വീട്ടുകാർക്ക് വേണ്ടി ഒരു ദർസ്. ആരാണതിൻ്റെ മുദരിസ്? മുദരിസ് വാപ്പ തന്നെ, അല്ലെങ്കിൽ മൂത്ത മകൻ, അല്ലെങ്കിൽ ഉമ്മ. അൽ ഉസ്റത്തു ത്വയ്യിബ, വാപ്പ അധ്യക്ഷൻ, ഉമ്മ ഉദ്ഘാടനം, മക്കളൊക്കെ സാമാജികർ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് പഴയകാല കഥകൾ പറയുകയും, നല്ല കഥകൾ, കുടുംബത്തിലെ നാട്ടിലെ പഴയ ദീനീ സമ്പ്രദായങ്ങൾ അതെല്ലാം പറയും. ഞങ്ങൾ അവർക്ക് മാസത്തിൽ ഒരു ഇർഷാദാത്ത് അയച്ചു കൊടുക്കും, അത് വായിച്ചിട്ട്. അങ്ങനെ ഇപ്പം 18-ാമത്തെ ദർസാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ പല രൂപത്തിലും ഇൽമ് പഠിക്കണം. ഇൽമില്ലാത്തത് കൊണ്ട് എന്തെല്ലാം കുഴപ്പമാണ്! സുബ്ഹാനല്ലാഹ്, ഇപ്പം പല സ്ഥലങ്ങളിലും
മസ്ജിദിൽ ചെന്നാൽ ഒന്നാമത്തെ സ്വഫിൽ വന്നിട്ട് ഇമാമിൻ്റെ പിറകിൽ അള്ളാഹു അക്ബർ എന്നിട്ട് കൈയിട്ടുണ്ടാവും. അവൻ റുക്കൂയിലേക്ക് അങ്ങോട്ട് പോയാൽ പിൻഭാഗം വെളിവായി, സുജൂദിലേക്ക് പോയാൽ പിന്നെ പറയാനുമില്ല, ബാക്കിലുള്ള ആൾക്ക് കണ്ണ് തുറക്കാൻ പറ്റൂല. അങ്ങനെ ആളുകളെ കണ്ടിട്ടില്ല നിങ്ങൾ? ചിലപ്പോൾ ഫോട്ടോ എടുത്ത് വെക്കണം എന്നായിരിക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ബർമുഡ ഇട്ടിട്ട് വരും, കയറ്റി വെച്ചാൽ മുട്ട് പുറത്ത്, താഴ്ത്തി വെച്ചാൽ പൊക്കിൽ പുറത്ത്. ഇനി ചിലർ ജീൻസ് ഇട്ടിട്ട് വരും, റുക്കുവിലേക്ക് പോയാൽ ബാക്ക് പുറത്താകും. പഴയകാലത്ത് തുണിയുടുക്കുന്ന ആളുകൾ, ധോത്തി ലുങ്കി ഉടുക്കുന്ന ആളുകൾ ബൈൻഡ് ചെയ്തിട്ട് ബാക്കിൽ കുത്തിവെക്കും. എന്തിനാ? അവിടെ പുറത്തൊരു ബെൻഡുണ്ട്, ആ ബെൻഡിലൂടെ ചെറിയ തുളണ്ടാവും, അത് വെളിവാകാൻ പറ്റൂല, അതിൻ്റെ ഉള്ളിൽ പൂട്ടി വെക്കണം. ഈ ജീൻസുകാർക്ക് മിക്കവാറും ജീൻസുകാരുടെ ബാക്കിൽ നിസ്കാരത്തിലേക്ക് കുനിഞ്ഞാൽ ഔർത്ത് വെളിവാകും, കാരണം ബനിയനിടൂല. ടൈറ്റായ ബനിയനിട്ടാൽ, ബനിയൻ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ ആ വെളിവാകൽ വരില്ല. ടൈറ്റായിരിക്കണം. ലൂസാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള നോട്ടം മതി. നോട്ടം തന്നെ ആരും നോക്കേണ്ട കാര്യമില്ല. ഉള്ളിലൂടെ കാണാവുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അവർത്ത് മറയൂല. സിമ്പിളാണ് കാര്യം, വളരെ സിമ്പിളാണ്. പക്ഷേ എത്ര പേരുണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ? ശ്രദ്ധിക്കുന്നവർ കുറവ്. പിന്നെ കുറേ പേർക്ക് ഇതൊന്നും അറിയില്ല. അവർ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയത് വെള്ളിയാഴ്ച അന്നൊന്ന് പള്ളി പോവാ, അഞ്ചു വക്ത് നിസ്കരിക്കണം എന്നെന്തോ ഒരു വിവരമുണ്ട്, അതിനപ്പുറമൊന്നുമില്ല, റമദാൻ മാസം വന്നാൽ നോമ്പ് നിൽക്കണം, കഴിഞ്ഞു. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നറിയില്ല. അങ്ങനെ ജീൻസ് ആണെങ്കിൽ അവർ നല്ല ടൈറ്റുള്ള ബനിയൻ ഉള്ളിലേക്ക് ഇറക്കിയിടുകയും പുറത്ത് കുപ്പായമിടുകയും വേണം. ഇപ്പം അധികവും ജീൻസും ടീഷർട്ടും എന്ന് പറയുന്ന വസ്ത്രം ധരിച്ച് നിസ്കരിക്കുന്ന മിക്ക ആളുകളുടെയും 90% ആളുകളുടെയും നിസ്കാരം ശരിയല്ല. പിന്നെ മൂത്രമൊഴിക്കാൻ പോകുന്നത്, ഹോട്ടലുകളിൽ മൂത്രമൊഴിക്കാൻ കയറിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ സ്ഥലങ്ങളിൽ കയറിയാൽ, പുതിയ എഞ്ചിനീയർമാർ ചെലവ് ചുരുക്കാൻ വേണ്ടി ടോയ്ലറ്റുകൾ വളരെ ചെറുതാക്കി ഉണ്ടാക്കും. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ രോഗികൾക്കുള്ള ടോയ്ലറ്റ് ആയിരിക്കും, രോഗി ടോയ്ലറ്റ്. എന്തേന്ന് പറയാം? പേഷ്യൻസ് ടോയ്ലറ്റ്, അഥവാ നിലത്തിരിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, കസേരയിലിരിക്കുന്ന രോഗികളായ ആളുകൾക്ക് വേണ്ടി അറബികൾ കണ്ടുപിടിച്ച ടോയ്ലറ്റാണ് പേഷ്യൻസ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. വിവരമില്ലാത്ത ആളുകൾ അതിനെ യൂറോപ്യൻ എന്ന് പറയും, യൂറോപ്യൻ അല്ലാതെ. യൂറോപ്പിലെ രോഗികളും ഇന്ത്യയിലെ രോഗികളും പാകിസ്ഥാനിലെ രോഗികളും എല്ലാവരും ഉപയോഗിക്കുന്നതാണത്. നിലത്ത് ഇരിക്കുന്നതാണ് ആരോഗ്യമുള്ള ആളുകൾ ഉപയോഗിക്കുന്നത്, ഹെൽത്തി ക്ലോസറ്റ്സ്, ഹെൽത്തി ടോയ്ലറ്റ്. ഇന്ന് ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ക്ലോസറ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവനായി മാറി. അതുകൊണ്ട് പള്ളികളിൽ നിറയെ കസേരകൾ വന്നു. മസ്ജിദുകളിൽ കസേരകൾ നിറയാനുള്ള കാരണം ഈ പറഞ്ഞ പേഷ്യൻസ് ക്ലോസറ്റ് ആരോഗ്യമുള്ളവൻ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. വലിച്ചെറിയുക. വരുന്ന തലമുറയെങ്കിലും ആരോഗ്യമുള്ളവരാകട്ടെ, അവരെ പോലും നശിപ്പിക്കരുത്. കാലിൻ്റെ മുട്ട് കേടുവന്നു പോകുന്നു ഉപയോഗിക്കാത്തത് കൊണ്ട്, ഊര കേടുവന്നു പോകുന്നു, പിന്നെ അവർക്ക് നിലത്തിരിക്കാൻ കഴിയുന്നില്ല. ഇപ്പം പള്ളികളിൽ നിക്കാഹ് വെച്ചാൽ ആൾക്കാർ വന്ന് കുത്തനെ ഇങ്ങനെ നിൽക്കും, ഇരിക്കൂല അല്ലേ, ഇങ്ങനെ നിൽക്കും. സമയമായാൽ ഒന്ന് മെല്ലെ ഇരുന്നും കഴിഞ്ഞേൽക്കും, ഇരിക്കാൻ കഴിയില്ല, പള്ള പൊന്തിപ്പോയി. കാരണം ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതി
മദ്രസയിൽ നിന്ന് കുട്ടികൾ പഠിച്ചു വരും, ഇടത്തുകാലിൽ ചാരണം കൊണ്ടിരിക്കണം. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു സാധനം കാണാനില്ല. ഞാൻ പറഞ്ഞ എൻ്റെ വിഷയം അതല്ല, അത് വേണമെങ്കിൽ പിന്നെ പറയാം. ഞാൻ പറഞ്ഞു വന്നത് ആ ക്ലോസറ്റുകളിൽ, യൂറോപ്യന്മാരുടെ ക്ലോസറ്റിലാണെങ്കിൽ അവർക്ക് ക്ലോസറ്റിന് റിങ്ങുണ്ടാകും, അത് തുടച്ച് വൃത്തിയാക്കി ഉണങ്ങിയിരിക്കും, അത് ഡ്രൈ ആയിരിക്കും. അതിന് പുറമെ ക്ലോസറ്റ് പേപ്പറുകൾ ഉപയോഗിക്കും, അതിന് മുകളിലിരിക്കും. ആളുകൾ ഓരോരുത്തരും പേപ്പർ മാറ്റിക്കൊണ്ടിരിക്കും, അതാണ് ആ രീതി. ഇത് നീ അതാണ് ഉപയോഗിക്കുന്നത്, പേപ്പർ ഉപയോഗിക്കൂല, ഡ്രൈ ആക്കൂല. അതിൻ്റെ മുകളിലും താഴെയും എല്ലാ സ്ഥലത്തും നജസുണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്ക് ഈ വസ്ത്രമിട്ട് പോയ മനുഷ്യൻ എങ്ങനെയാണ് മൂത്രമൊഴിക്കാൻ വേണ്ടിയിരിക്കുക? സാധിക്കൂല, അവൻ്റെ ശരീരത്തിൽ എന്തായാലും നജസ് വരും. അങ്ങനെ ഇരുന്ന് മൂത്രമൊഴിച്ചാൽ, ചെയറിലിരുന്ന് മൂത്രമൊഴിച്ചാൽ മൂത്രം പൂർണ്ണമായും പുറത്തു പോകൂല. എഴുന്നേറ്റ് വന്നതിന് ശേഷം ഇങ്ങനെ ഓരതുള്ളി ഓരതുള്ളി ഉറ്റി വരും. നിസ്കാരം ശരിയാകുമോ? ഇത്തരം കാര്യങ്ങളൊക്കെ അതൊക്കെ നിസ്സാരമാക്കി കളയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർസ്ഥാനിലൂടെ നടന്നു പോകുമ്പോൾ പറഞ്ഞുവല്ലോ, ഈ ഖബറിലുള്ള ആളുകൾ ഇവർ ശിക്ഷ അനുഭവിക്കുകയാണ്. എന്നാൽ കാര്യം വളരെ നിസ്സാരമാണ്, നിസ്സാരമാണെങ്കിലും വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഇറ്റ്സ് എ വെരി സിമ്പിൾ മാറ്റർ, ബട്ട് ഇറ്റ് ഇസ് വെരി സീരിയസ്. എങ്ങനെ സിമ്പിൾ സീരിയസ് ആവുന്നത്? സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. യഥാർത്ഥത്തിൽ സൂക്ഷിക്കാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സീരിയസ് ആയ കാര്യമാണ്. എന്താ, ഒരാൾ മൂത്രമൊഴിച്ചാൽ പൂർണ്ണമായും മൂത്രം പുറത്തു പോവുകയില്ലായിരുന്നു. മൂത്രം പൂർണ്ണമായും പുറത്തു പോകാതെ എഴുന്നേറ്റ് വരുന്ന ആളായിരുന്നു. അപ്പോൾ എൻ്റെ നിസ്കാരം ശരിയാകുന്നില്ല, അപ്പോൾ കുറേ നിസ്കരിച്ചിട്ടുണ്ട്, എല്ലാം വെള്ളത്തിലാണ്. വിവരമില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. വിവരം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നോയിങ് ഈസ് നോട്ട് ഡൂയിങ്. വിവരമുണ്ടായാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. പക്ഷേ വിവരമില്ലാത്തൊരു സമൂഹം വളരെ കൂടുതലാണ്. നാം ഫാഷനു പിന്നാലെ പോകരുത്. ഫാഷനു പിന്നാലെ പോകുമ്പോൾ ഇസ്ലാമിക ഫാഷനാണോ എന്ന് നോക്കണം. പാൻസുകൾക്ക് സമയം കഴിഞ്ഞു സർ. പാൻസുകൾക്ക് പഴയ കാലത്തൊക്കെ കുറേ ഞെറി ഉണ്ടാകും. എന്തേനു പറയാ, കുറെ മടക്കി വച്ചിട്ട് പ്ലീറ്റഡ് പാൻസ് ആയിരുന്നു പഴയ കാലത്ത്. അതാണ് സുന്നി പാൻസ്, സുന്നത്തായ പാൻസ്. പ്ലീറ്റ് ഇല്ലാത്ത പാൻസ് എന്ന് പറഞ്ഞാൽ അത് പരന്നിരിക്കും, അത് ശരീരത്തിൻ്റെ വടിവുകൾ പുറത്ത് കാണിക്കുകയും ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകളൊക്കെ, വസ്ത്രത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്ത് കാണിക്കും. അപ്പോൾ പ്ലീറ്റഡ് ഡ്രസ്സാണ് സുന്നി സ്റ്റൈലുള്ള ഡ്രസ്സിങ്. അതിനൊക്കെ പുറമെ മേൽവസ്ത്രം താഴ്ത്തിയിടലാണ്, മുട്ടുവരെയെങ്കിലും ഇറക്കമുള്ള വസ്ത്രം ഇടലാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ അയിബ് മറക്കാനുള്ള ഒരു ശീലം എന്ന് പറയുന്നത്. ആണുകൾ പുരുഷന്മാരുടെ വസ്ത്രം തന്നെ മോശമാണിന്ന്, സ്ത്രീകളുടേത് പറയാനും ഇല്ല. ഇതിനെക്കുറിച്ച് മാത്രമല്ല, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, കുട്ടികൾ മൂത്രമൊഴിച്ചാൽ ആ കുട്ടിയെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ചിലപ്പോൾ ആ കുട്ടിയെയും പിടിച്ചുകൊണ്ട് നിസ്കരിക്കും. പെരുന്നാളിന് ഈദ്ഗാഹ് പോയാൽ ഒരു കുട്ടിയെയും തോളിലിട്ട് നിസ്കരിച്ചാൽ മതി, നാളെ പത്രത്തിൽ ഫോട്ടോ വരും. ശുദ്ധിയില്ലാത്ത കുട്ടിയെ എടുത്തുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ഇങ്ങനെ നൂറുകണക്കിന് വിഷയങ്ങൾ, സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ അറിയാതെ നാമമാത്ര മുസ്ലിമായി നാം ജീവിക്കുകയാണ്. സലാം പറയാൻ അറിയില്ല,
കൈകൊടുക്കാൻ അറിയില്ല, മര്യാദകളൊന്നും അറിയില്ല. ഇതൊക്കെ പഴയ കാലത്ത് പഠിച്ചിരുന്നത് വീട്ടിലെ തിണ്ണകളിൽ നിന്നായിരുന്നു. വീട്ടിലെ സിറ്റിങ്ങുകൾ കാരണവന്മാരുടെ നേതൃത്വത്തിൽ മക്കളിരിക്കുമ്പോൾ അവർ പറഞ്ഞുകൊടുക്കും. ഇന്ന് കാരണവന്മാരും മക്കളും ഉണ്ടോ? ഇന്ന് എന്താ പറയുക, മൈക്രോ ഫാമിലി, ഭാര്യയും ഭർത്താവും, പിന്നെ കുട്ടികൾ ജനിച്ചാൽ ചിറക് വെച്ചാൽ പിന്നെ അവർ ഹോസ്റ്റൽ, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ വീട്. അതുകൊണ്ട് പാരമ്പര്യമായി വിജ്ഞാനം കൈമാറാനുള്ള യാതൊരു അവസരങ്ങളും ഇല്ല. ഇനി ഉണ്ടായാൽ തന്നെ വല്യമ്മ അപ്പുറത്തുണ്ട്, വല്യാപ്പ അപ്പുറത്തുണ്ട്, നമ്മൾ അരമണിക്കൂർ സമയമായിരിക്കുന്നു, വാട്സപ്പ് നോക്കി തീർന്നിട്ടില്ല. അല്ലാ, ബസ് വരാനായി, എന്നാ ഞാൻ പോട്ടെ ഉമ്മ, അസ്സലാമു അലൈക്കും. 15 മിനിറ്റോ 20 മിനിറ്റോ വല്യമ്മയെ കാണാൻ പോയതാണ്, പക്ഷെ വാട്സപ്പ് വന്ന് നോക്കി തീർന്നിട്ടില്ല. അപ്പൊ സമയാവും ചെയ്തു. ഇതാണ് ഇന്നത്തെ സ്ഥിതി. അതുകൊണ്ട് ഇൽമ് പകർന്നു കൊടുക്കപ്പെടുന്നില്ല. ഇൽമ് പകർന്നു കൊടുക്കപ്പെടുന്നില്ല എങ്കിൽ ഇവിടെ ട്യൂബ് ലൈറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, ഹലോജൻ ബൾബുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ചെലവ് ചുരുക്കാൻ വേണ്ടി LED ബൾബുകളായിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇരുട്ടായിരിക്കും. ട്യൂബ് ലൈറ്റുകൾക്കിടയിലും നമ്മൾ ഇരുട്ടിലായിരിക്കും ഇരിക്കുന്നത്. എന്തിരുട്ടാണത്? എന്താ ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഡാർക്ക്നെസ്. ഈ മംഗലാപുരം പല ഭാഷയുള്ള നാടായതുകൊണ്ട് ഏത് ഭാഷ പറഞ്ഞാലും പ്രശ്നമാ, എല്ലാവർക്കും തിരിയില്ല. മലയാളം മനസ്സിലാകുന്നവരൊക്കെ ഒന്ന് കൈപോക്ക്. ആ കുറേ ആളുണ്ട്, അൽഹംദുലില്ല. കേൾക്കാത്തവർ അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒന്നായിട്ട് നാട് ഇരുട്ടിലായി പോകും. അതുകൊണ്ട് വരും തലമുറയെ നാം പഠിപ്പിക്കാൻ, ചെറിയ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കണം, വലിയവർക്ക് പഠിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കണം. മുതിർന്നവരൊക്കെ തന്നെ, ഉമ്മമാരും വയസ്സന്മാരും ചെറുപ്പക്കാരും എല്ലാവരും ആഴ്ചയിൽ 1 മണിക്കൂറെങ്കിലും ഓതിപ്പഠിക്കുക എന്നുള്ള ഒരു അവസരം ഉണ്ടാക്കണം. അതിൽ നമുക്ക് നിർബന്ധം വേണം, എനിക്ക് കർമ്മശാസ്ത്രം പഠിക്കണം, എനിക്ക് നിസ്കാരം പഠിക്കണം. നിസ്കാരത്തിന് എത്ര മസ്അലയുണ്ട്? 1000 മസ്അലയുണ്ട്. നമുക്കെത്ര എണ്ണം അറിയാം? നമുക്ക് ഹൈവേയിൽ കയറി സ്വിച്ചിട്ടാൽ പോകുന്നൊരു ഡ്രൈവിംഗ് എങ്കിലും പഠിക്കണം. റൂട്ട് തിരിച്ചും മറിച്ചും ഗ്രീർ മാറ്റിയിട്ടൊന്നും പോകാൻ കഴിയില്ല. ഓട്ടോമാറ്റിക് കാറാണെങ്കിൽ സ്വിച്ചിട്ട് കൊടുത്താൽ പോകുന്ന ചില ഡ്രൈവർമാരുണ്ട്. അതെങ്കിലും നമ്മൾ പഠിക്കണം. അത്ര പോലും അറിയില്ലെങ്കിൽ പിന്നെ മുസ്ലിമാണ്, വേഷഭൂഷാദികൾ കൊണ്ട് മുസ്ലിമാണ്. പിന്നെ ആചാരങ്ങൾ, കല്യാണങ്ങളും മറ്റ് പലതരത്തിലുള്ള അടിയന്തിരങ്ങളും ഒക്കെ നമ്മുടെ കൾച്ചറാണ്, പാരമ്പര്യ കൾച്ചറാണ്, കുടുംബ കൾച്ചറാണ്, നാടിൻ്റെ കൾച്ചറാണ്. അതും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണങ്ങളും മറ്റു പരിപാടികളുമെല്ലാം ധൂർത്തിൻ്റെയും സ്ത്രീ പുരുഷ സങ്കലനത്തിൻ്റെയും പാട്ടുകൂത്തുകളുടെയും അതിൻ്റെയും അതിരുകൾ കടന്നു കടന്ന് മദ്യപാനത്തിൻ്റെയും പലതിൻ്റെയും വഴികളായി അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന മുതിർന്ന പ്രായമുള്ള കാരണവന്മാർ ശ്രദ്ധിക്കുക. ഇന്നെങ്കിലും നമ്മൾ ഇതിനൊരു പിടുത്തം വരുത്തുന്നില്ല എങ്കിൽ നമ്മുടെ തലമുറ നശിച്ചു പോകും. അവർ വഴിവിട്ടു പോകും തീവ്രവാദത്തിലേക്കും ഉഗ്രവാദത്തിലേക്കും അതുപോലെയുള്ള പല ചിന്താഗതികളിലേക്കും. പുതിയ തലമുറയെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ലഹരിയുടെയും മദ്യത്തിൻ്റെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവും അഫീനും LSD മരിജുവാനയും പലതരത്തിലുള്ള പുതിയ പുതിയ പേരുകൾ വെച്ച ലഹരി പദാർത്ഥങ്ങൾ, അത് മിഠായിയിലും ബിസ്ക്കറ്റിലും മറ്റ് ഭക്ഷ്യപദാർത്ഥങ്ങളിലും പലതിലും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ അതിൻ്റെ അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നാം സടകുടഞ്ഞ് എഴുന്നേറ്റില്ല എങ്കിൽ, നാം വളരെ കൂടുതൽ ബോധവാന്മാരായില്ല എങ്കിൽ, ജാഗ്രത കാണിച്ചില്ല എങ്കിൽ, ഭാവി ഇരുളടഞ്ഞതായിരിക്കും. നമ്മുടെ സന്താനങ്ങൾ പിഴച്ചു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് സഹോദരന്മാരെ. ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഷഅബാൻ മാസമാണ്. ഇൻഷാല്ലാ 4 ദിവസം കഴിയുമ്പോൾ ബറാഅത്ത് രാവ് വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലാൻ വേണ്ടിയുള്ള ആയത്ത് ഇറങ്ങിയ മാസമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലന്നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു തആല സ്വലാത്ത് വർഷിക്കുന്നു നബി തങ്ങളുടെ മേലിൽ. ഞാനും എൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുവീൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തിറങ്ങിയ മാസമാണ് ഷഅബാൻ മാസം. അതുകൊണ്ട് ഈ മാസത്തിൽ നമ്മൾ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണം. മാത്രമല്ല, ലൈലത്തുൻ നിസ്ഫു മിൻ ഷഅബാൻ, ഷഅബാൻ 15-ന്റെ രാത്രി, ബറാഅത്ത് രാവ് എന്ന് പറയുന്ന രാത്രിയും അതിൻ്റെ പകലും നോമ്പനുഷ്ഠിക്കലും ഇബാദത്ത് ചെയ്യലും പുണ്യങ്ങൾ നിറഞ്ഞ ദിവസങ്ങളാണ്, രാത്രികളാണ്. ഷഅബാൻ 15 മുതൽ റമദാൻ വരെയുള്ള ദിവസങ്ങളും അങ്ങനെ തന്നെയാണ്. ഷഅബാൻ 15-ന് മുമ്പ് പതിവായി നോമ്പ് നോറ്റു വരുന്നവർക്കല്ലാത്തവർക്ക് 15-നു ശേഷം സുന്നത്തായ നോമ്പ് നോൽക്കാൻ പാടില്ലാത്തതാണ്. പവിത്രമായി ഈ മാസത്തിൽ ഖുർആൻ ഓതിയും ദിക്റുകൾ ചൊല്ലിയും ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ചുകൊണ്ടും അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തും റബ്ബിലേക്ക് മടങ്ങേണ്ട സമയമാണ്. റമദാൻ മാസം ഹാദിറാകുന്നതിന് മുമ്പ് ഓരോരുത്തരും തന്നെ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട്, അസ്തഗ്ഫിറുല്ലാഹൽ അദീം പറഞ്ഞുകൊണ്ട്, തൗബ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് മടങ്ങുകയും റമദാൻ മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും നമുക്ക് സ്റ്റോക്കായി വെക്കാൻ പറ്റിയ രൂപത്തിൽ നോമ്പിൻ്റെ മുമ്പ് തന്നെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തൊരാൾ വന്നുകൊണ്ട് പറയുന്നു, ഹസനുൽ ബസ്രി തങ്ങളെ, എൻ്റെ കുട്ടിക്ക് സുഖമില്ല, രോഗമാണ്. അവർ പറയുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അദീം ചൊല്ലിക്കോ. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്ന് പറയുന്നു, ജോലിയില്ല, വരുമാനമില്ല ഉസ്താദേ, ദുആ ചെയ്യണം. അവിടുന്ന് പറയുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അദീം ചൊല്ലിക്കോ. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറെ ഒരാൾ വന്നു പറയുന്നു, എൻ്റെ മകൾക്ക് പുതിയ ആപ്പിളെ കിട്ടുന്നില്ല. അപ്പം പറഞ്ഞു കൊടുക്കുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അദീം ചൊല്ലിക്കോ. ഇങ്ങനെ പല പല ആവശ്യങ്ങൾ വന്നുകൊണ്ട് പറഞ്ഞ വന്ന് വന്ന് വന്ന മനുഷ്യരോട് എല്ലാവരോടും പറയുന്നത് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടിയാണ്. വൈകുന്നേരമാകുമ്പോൾ ഖാദിമ ചോദിക്കുന്നു, ഉസ്താദേ, എല്ലാ രോഗങ്ങൾക്കും ഒരേ മരുന്ന് തന്നെയാണോ? എല്ലാ വിഷയത്തിനും ഒരു പരിഹാരം തന്നെയാണല്ലോ അങ്ങ് പറഞ്ഞു കൊടുത്തത്. മഹാനവർ ചോദിക്കുന്നു, മോനെ, അമാ ഖറഅത്തൽ ഖുർആൻ فَقُلْتُ اسْتَغْفِرُوا رَبَّكُمْ إِنَّهُ كَانَ غَفَّارًا يُرْسِلِ السَّمَاءَ عَلَيْكُمْ مِدْرَارًا وَيُمْدِدُكُمْ بِأَمْوَالٍ وَبَنِينَ وَيَجْعَلْ لَكُمْ جَنَّاتٍ وَيَجْعَلْ لَكُمْ أَنْهَارًا قُرْآنِ اللَّهُ تَعَالَى പറഞ്ഞു കണ്ടിട്ടില്ലേ, അസ്തഗ്ഫിറു അല്ലാഹുൽ അദീം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? യുർസിലിസ്സമാലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് ധാരാളമായി മഴ ലഭിക്കുന്നതാണ്. മഴ കിട്ടാൻ വേണ്ടി അസ്തഗ്ഫിറുല്ലാഹാണ് ചൊല്ലേണ്ടത്. വയുംദിദുക്കും ബിയംവാലിം വബനീന, നിങ്ങൾക്ക് ധാരാളമായി സന്താനങ്ങളും സമ്പത്തും നൽകുന്നതാണ്. വയജഅല്ലക്കും ജന്നാത്തിൻ വയജഅല്ലക്കും അൻഹാറാ, നിങ്ങൾക്ക് പുഴകളും തോട്ടങ്ങളും
എല്ലാം തരുന്നതാണ് അസ്തഗ്ഫിറുല്ലാഹൽ അദീം പറഞ്ഞാൽ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പുറത്തു തരട്ടെ. അല്ലാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളായ അടിമകളിൽ അവൻ നമ്മെ പെടുത്തുമാറാവട്ടെ. ഒരു പത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അദീം നമുക്ക് ചെല്ലാം. ദിവസവും ഒരു 100 അസ്തഗ്ഫിറുല്ലാഹ് എല്ലാവരും ചെല്ലണം ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുമായിരുന്നു. നബി തങ്ങൾ തെറ്റു ചെയ്യാത്ത ആളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചൊല്ലണം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അതിലൂടെ പൂർത്തിയാകും. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി നിർത്തല്ലേ? ആർക്കെങ്കിലും എന്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. രണ്ടോ മൂന്നോ ആൾക്ക് ഒരു 3 ചോദ്യം ചോദിക്കുക. അസ്സലാമു അലൈക്കും. യോ സഹറത്തുൽ ഖുർആൻ റിഗാർഡിംഗ് ദാറ്റ് ദ ക്വസ്റ്റ്യൻ, ദ ചിൽഡ്രൻ ബിലോ 3 years, വെദർ ദ ഗോയിങ് ടു ടച്ച് ദ ഖുർആൻ ഓർ വിതൗട്ട് ടച്ചിങ് ദ ഖുർആൻ ദ ആർ ലേണിംഗ്. ആൻഡ് മെനി ക്വസ്റ്റ്യൻ അറൈസസ് വെൻ ദ ടച്ച് ദ ഖുർആൻ ബിഫോർ തമ്മീസ്. Can they touch the Quran? Good question. Can we teach before tamiz? Before tamiz, students will not learn. When they are ready to understand, they will learn something. Actually, Zahratul Quran system is not teaching. It is arranging. You know, when your child go out, will come back to the home with some knowledge. Where he got it? From his friend Krishna. Another knowledge from Joseph. Another knowledge from Badruddin. So whatever they hear, they by heart it, and they learn from mother, father, brothers, like that. So it is not teaching like when you are teaching in higher classes. So it is making the atmosphere, make them ready to listen some songs, like that they listen to Quran, then they learn it. It is not against the principle of Islam, and worldly the renowned scholars, they do it in Mecca, in Kuwait. I could see big scholars, they say their kids 3 years old recite Quran, they recite. You teach them songs, English, Kannada. So instead of that, you teach them Quran. Alhamdulillah, under Markazu Saqafati Sunniya, through ZQ Quran system, one batch completed 3 years. They by hearted one para, one juzu, one part of Quran, the last 30th para from Amma juzu, and some of them by hearted Surah Ar-Rahman, Surah Yasin, Surah Tabarak. Because the young mind, it is very fresh mind. So you want to feel many other things before you listen to Quran. Quran padikkunnathinu munpu thalachoril vera paladum kaetanam, idana nammude aagraham. Ennittu endokkeyo songukal kuttikal rhymes padikkum,
അപ്പോൾ അതിനു മുമ്പ് അവർ ഖുർആൻ തന്നെയാണ് കേൾക്കേണ്ടത്. പഠിപ്പിക്കുകയല്ല, കേൾക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. എന്താ പഠിച്ചില്ലേ, പഠിപ്പിക്കുന്ന പരിപാടിയില്ല. കേൾക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കുട്ടികളുടെ മനസ്സിലേക്ക് കയറുന്നു. ഇതല്ലെങ്കിൽ വേറെ പലതും കയറുന്നില്ലേ. അതേ സ്ഥാനത്ത് നന്മ കേൾക്കാൻ അവസരം സൃഷ്ടിച്ചു കൊടുക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. അത് പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുള്ളതും ഒരാളും എതിർത്തിട്ടില്ലാത്തതും ആണ്. വൺ ടു യാ ബ്രദർ, യു വണ്ട് ആസ്ക് ക്വസ്റ്റ്യൻ? ഓക്കെ. വാലൈക്കും അസ്സലാം. ഞാൻ ചോദിക്കുന്ന ചോദ്യം നമ്മുടെ ഇന്ന് ദക്ഷിണ കന്നഡ ജില്ലയിൽ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ളൊരു അവസരമെന്ന് കരുതിയിട്ട് ഉസ്താദിനോട് മൈക്ക് കുറച്ച് വിട്ട് പിടിക്കുക. സുസന്ദർഭം എന്ന് കരുതിയിട്ട്, സ്വർണാകാശം എന്ന് കരുതിയിട്ട് ഈ ചോദ്യം ഉസ്താദിൻ്റെ മുന്നിൽ വെക്കുകയാണ്. ഇവിടെ തലപ്പത്ത് നിൽക്കുന്ന ഈ നാട്ടിലെ പണക്കാരും ആലിമീങ്ങളും പണ്ഡിതന്മാരും ചിന്തിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുക്കാൻ ഇതൊരു അവസരമാകട്ടെ എന്ന് കരുതുകയാണ്. ഇന്ന് മുസ്ലിം സമൂഹത്തിന് ദക്ഷിണ കന്നഡ ജില്ലയിൽ വെച്ചിട്ട് പെൺകുട്ടികൾക്കാവട്ടെ ആൺകുട്ടികൾക്കാവട്ടെ ശരിയായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്കിവിടെ ഇല്ല. ഒരു പത്താം ക്ലാസ് പഠിച്ച പെൺകുട്ടി അതിനുശേഷം അവൾ എന്ത് പഠിക്കണം, ഏത് നിലക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത് വലിയൊരു വീക്ക്നെസ്സാണ്, വീക്ക് പാർട്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പണക്കാരും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലേക്ക് ഒരു മക്കളെ പോറ്റി വളർത്തുമ്പോൾ നന്നായിട്ട് പൂർണ്ണമായി ഇസ്ലാം ശരീഅത്തിൽ അവർ വളർന്നു വന്ന് മറ്റൊരാളെ പഠിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു എഡ്യൂക്കേഷൻ ഇവിടെ ആവശ്യമുണ്ട്. ദീനിയായ നിലക്ക് മുന്നോട്ട് പോകണം, ശരീഅത്ത് കോളേജ് ആവശ്യമുണ്ട്. അത് ഇംഗ്ലീഷിൽ CBSE പോലത്തുള്ള നല്ല ഹൈഫൈ ഇംഗ്ലീഷ് ഉൾക്കൊണ്ടിട്ടുള്ള നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ആവശ്യമുണ്ട്. ഒരുപാട് ആൾക്കാർ ഇന്ന് തളരുകയാണ്, അവർ പിന്നെ ബിദഅത്തിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് പോയിട്ട് പഠിക്കുകയാണ്. ഇത് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ അനുഭവത്തിലുള്ള ഒരു വിഷയങ്ങളാണ് ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ഉസ്താദ്, ഇതിന് പ്രത്യേക ഒരു ശ്രമം വഹിച്ചിട്ട് ഈ നാട്ടിൽ ദക്ഷിണ കന്നഡയിൽ എത്ര വലിയ പണക്കാരുണ്ടോ അവരെല്ലാം കൂട്ടിയിട്ട്, ആലിമീങ്ങളും പണ്ഡിതന്മാരെ കൂട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നല്ലൊരു സ്ഥാപനം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇൻഷാല്ല. അസ്സലാമു അലൈക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു 2 ഏക്കർ ഭൂമി വേണം. ആരാണ് തരിക? മിനിമം 10 ഏക്കർ കിട്ടിയാൽ വളരെ ഉഷാറ്. ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ ആ കാര്യങ്ങളെല്ലാം നടക്കും. ഒരാൾ ലീഡർഷിപ്പ് കൊടുക്കണം. അസുഫ ഫൗണ്ടേഷൻ ഏറ്റെടുക്കട്ടെ. മർക്കസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും. ഇൻഷാല്ല. അതിനൊന്നും പണിയില്ല, കുറച്ച് ഭൂമി വാങ്ങണം, പിന്നെ കുറച്ചാൾ ക്യാഷ് എടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കണം, കുട്ടികൾ വരണം പഠിക്കണം. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നടത്താൻ പറ്റുന്നതാ. ഈ വെക്കേഷൻ സമയത്ത് ഞാൻ ഇവിടുത്തെ എല്ലാ ആളുകളെയും ക്ഷണിക്കുകയാണ്, എല്ലാവരും ഒന്ന് മർക്കസ് വന്ന് കാണുക. സമ്മേളനത്തിനൊക്കെ വരാറുണ്ട്, അപ്പം മർക്കസ് കാണാൻ കഴിയില്ല. അപ്പം നോളജ് സിറ്റിയൊക്കെ ഒന്ന് കാണാം. അക്കൂട്ടത്തിൽ ഭൂമിയുള്ളവരും പണമുള്ളവരും അവരും വരട്ടെ, അവിടെ വെച്ചൊരു തീരുമാനം എടുത്തു പോരാം. ഇൻഷാല്ലാ. ഇനിന്തുണ്ടോ? കുട്ടികൾക്ക് എന്താണ് പഠിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ സമയമില്ല, എൻ്റെ ട്രെയിനിൻ്റെ സമയം അടുത്തു വരിക. അപ്പോൾ നമുക്ക് നല്ല കരിയർ ഗൈഡൻസിൻ്റെ ഒരു പ്രോഗ്രാം വെക്കണം. ഇൻഷാല്ലാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും. അൽഹംദുലില്ലാ, നിങ്ങൾ ഈ വലിയ സംഗമം, ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടി, സ്ത്രീകളും എല്ലാവരും ഒരുമിച്ച് കൂടിയതിൽ വലിയ സന്തോഷമുണ്ട്. അല്ലാഹു തആല നമ്മളുടെ ഈ ഒരുമിച്ച് കൂടൽ വലിയ അമലായി ഖബൂൽ ചെയ്യട്ടെ. യുവാക്കൾക്കും അതിന് സംഘടിപ്പിച്ചവർക്കൊക്കെ അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകട്ടെ. അതുകൊണ്ട് ഇൻഷാല്ലാ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നമ്മൾ വരും. ഒരു ചോദ്യം കൂടി ചോദിക്കാം, 3 എണ്ണം പറഞ്ഞല്ലോ. ലുങ്കി ഒരുത്ത് നിസ്കരിക്കുമ്പോ ഔറത്ത് കാണണ്ട, മുട്ട് കാണണ്ട്. നിസ്കരിക്കുമ്പോ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലമാണ് പുരുഷന്മാർ മറക്കേണ്ടത്. മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലം, മുട്ട് അല്പം മറച്ചാലേ മുട്ടിനിടയിലുള്ള സ്ഥലം മറച്ചു എന്ന് യക്കീനാവുകയുള്ളൂ. പൊക്കിൽ മറച്ചാലേ പൊക്കിളിൻ്റെ താഴോട്ടുള്ള ഭാഗം മറച്ചു എന്ന് യക്കീനാവുകയുള്ളൂ.
അതുകൊണ്ട് പൊക്കിളടക്കം മുട്ടിൻ്റെ പകുതിയും മറക്കണം. അപ്പോൾ ഈ മൂവ് ചെയ്യുന്ന ഡ്രസ്സാവുമ്പോൾ അതിൻ്റെ മുകളിലുള്ളതും കൂടെ കാണും, ലൂസായിരിക്കും. അപ്പോൾ ഒന്ന് സുജൂദിലേക്കും ഒക്കെ പോകുമ്പോൾ അങ്ങൂല്ലേ, അപ്പോൾ അത് ഔട്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബാക്കാണ്, ഈ ലോ വേസ്റ്റാണ്, ഈ ജീൻസുകളെല്ലാം ലോ വേസ്റ്റാണ്, ഇന്ന് റെഡിമെയ്ഡ് വരുന്നത്. ഓക്കെ, ഈ ജീൻസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ തൊഴിലാളികൾ ഉപയോഗിച്ചിട്ട് അവിടെ നിന്ന് കഴുകി വന്ന് ഗുജറാത്തിൽ നിന്ന് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യും, എന്നിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നതാ. അതൊന്നും പുതിയതല്ല. ഈ കീറിയ സാധനം വെൽഡിങ്ങിൻ്റെ ഫാക്ടറികളിൽ നിന്ന് വരുന്നതാ. അപ്പോൾ കീറിയതൊരു ഫാഷനാക്കി നമ്മളെ പൊട്ടന്മാരാക്കി, അത് ശരിക്കും ഉടുത്ത് കീറിയത് തന്നെയാണ്. നിങ്ങൾക്ക് ഗുജറാത്ത് പോയാൽ അറിയാം, ഗുജറാത്തിലെ ഉപ്ലേട്ടയിൽ നമ്മുടെ സുഹൃത്താണ് ഹാജി ഉപ്ലേട്ടയിലെ എന്തേ ഹാജി അബ്ദുൽ കരീം, അദ്ദേഹത്തിൻ്റെ വലിയ ഫാക്ടറി ഉണ്ട് അമേരിക്കയിൽ നിന്ന്. പഴയ ജീൻസ് കൊണ്ടുവന്ന് കഴുകിയിട്ട് അവിടെ നിന്നാണ് തുന്നുന്നത്. അതുകൊണ്ടാണ് ചില ജീൻസിനൊരു വെള്ള നൂലുണ്ടാവും, ഒരു മഞ്ഞ നൂലുണ്ടാവും. നമ്മൾ വിചാരിക്കും ഇതൊരു ഫാഷനാണ്, ഏതോ രോഗികൾ ഇട്ടഴിച്ച സാധന. ആ മനസ്സിലായില്ലേ ചോദിച്ചാൻ? ഓക്കെ, അല്ലാഹു തൗഫീഖ്. വൺ മോർ. ഓക്കെ, ഇൻഷാല്ലാ. എന്റെ ഒരു അഭിപ്രായ, നിങ്ങള് എല്ലാ ഉസ്താദ്മാർ ഒന്നായിട്ട് നടക്കും. ഉസ്താദ്, നമ്മൾ ഈ മംഗളാർത്ത് ഭയങ്കര ഒരു ബേജാറുള്ള വിഷയം എന്ന് പറഞ്ഞെങ്കിൽ, എല്ലാ ശൂന്യ ആൾക്കാർ, മാക്സിമം ആൾക്കാർ ഇപ്പൊ തബ്ലീഗ് ജമാഅത്തിൽ പോയിക്കൊണ്ടുണ്ട്. സോ നിങ്ങൾ ഇതിനെ അവശ്യമായിട്ട് മനസ്സിലാക്കിയിട്ട് രണ്ട് കൂട്ടർ ഒന്നായിട്ട് നടക്കണം. നമ്മളെല്ലാം ഒന്നാക്കിയിട്ട് നിങ്ങൾ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ആദ്യ ആഗ്രഹം. രണ്ടാമത്തെ വിഷയം എന്താ പറഞ്ഞത്, ഇവിടെ ഈക്കേൻ്റെ മദ്രസയിൽ നിങ്ങൾ മലയാള ആയിട്ട് ഇവിടെ സിലബസ് നടക്കുന്നുണ്ട്. അത് കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ശ്രമിച്ചു, അപ്പോൾ ഓർ ഒക്കുന്നില്ല. ഓർ നിങ്ങളെ ഏറ്റെടുക്കാൻ ഒക്കുന്നില്ല, നിങ്ങളെക്കാരും ഊരേറ്റെടുക്കാൻ ഒക്കുന്നില്ല, അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്. പ്ലീസ് ഇതിൻ്റെ ഒരു നല്ലൊരു സജഷൻ എടുത്തിട്ട് നല്ല അഭിപ്രായത്തിൽ എല്ലാ ഉസ്താദ്മാരെ കൂട്ടി പിടിച്ചിട്ട് ചേർത്തിട്ട് നടക്കും, നമ്മളെല്ലാവരും കൂട്ടി പിടിച്ചിട്ട് നടക്കാൻ പറഞ്ഞിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ആഗ്രഹം അല്ലാഹു തആല പൂർത്തീകരിച്ചു തരട്ടെ. സുന്നി ഉലമാഇന്റെ ഇടയിൽ അല്ലാഹു തആല ഐക്യമുണ്ടാക്കി തരട്ടെ. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഇടയിൽ, രണ്ട് സംഘടനൻ്റെയും കീഴിൽ ഐക്യത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ഒരുപാട് ആയി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും നടന്നിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോകും, അല്ലാഹു വിജയിപ്പിക്കുമാറാവട്ടെ. പിന്നെ തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള സംഘടനകളൊക്കെ അവരെ ബാഹ്യ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് ആളുകൾ അതിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശ്വാസം നോക്കിയിട്ടാണ് ആളുകൾ സുന്നത്തി ജമാഅത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിശ്വാസം കൂടെ യഥാർത്ഥത്തിൽ പഠിക്കണം. മദ്രസയിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ അറബിയുണ്ട്, അറബി മലയാളമുണ്ട്, അറബി തമിഴുണ്ട്, കന്നഡ ഭാഷയിലും ഉണ്ട്, ഉറുദുവിലുണ്ട്, ബംഗ്ലാ ഭാഷയിലുണ്ട്, ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലൊന്നും അല്ലാതെ ഇതെല്ലാവർക്കും പഠിപ്പിക്കാം. അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പാണ്, ഇയാൾ ഈ ഗ്രൂപ്പാണ് എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഏത് പുസ്തകവും വാങ്ങി എല്ലാവർക്കും പഠിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഏതെങ്കിലും പുതിയ സബ്ജക്റ്റുകളോ വിഷയങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശങ്ങൾ വരുമ്പോൾ അതിനുവേണ്ടി പുതിയ പുസ്തകങ്ങൾ രചിക്കാനും ഇൻഷാ അല്ലാ നമുക്ക് അവസരങ്ങളുണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. It was indeed, no doubt, a knowledge-filled talk and a talk of wisdom. And now it's time to felicitate our guest speaker.
And I request our chairman, Imam Muhammad Rashid Saadi, to come over the stage and hand over a memento. And I request all the executive members of the IDC to join the same. Allahu Akbar, Allahu Akbar, Allahu Akbar. La ilaha illallah, Allahu Akbar, Allahu Akbar, wa lillahi alhamd. Allahu Akbar, Allahu Akbar, Allahu Akbar. La ilaha illallah, Allahu Akbar, Allahu Akbar, wa lillahi alhamd. I request our executive member Muhammad Amin to propose vote of thanks. Bismillahi walhamdulillah. Wassalatu wassalamu ala rasulillah sallallahu alayhi wa sallam wa ala alihi wa sahbihi wa ahli baytihi ajma'in amma ba'd. Respected, beloved and honorable chief guest of the day, Dr. Sheikh Abdul Hakim Azhari, sir, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആലിമീങ്ങളും എല്ലാ ഉമറാക്കന്മാരെ നന്റെ ഒരു അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾക്ക് ചൊല്ലകു ശബ്ദം വന്നോണ്ടില്ല. ഞങ്ങളെല്ലാ മെമ്പർമാരും കുറെ കഷ്ടം വന്നിറാറ് കുറെ കൊസില് എന്തും ആക്കും തലയു പോയോണ്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിത്തീന്ത് ഇന്ന് ഞങ്ങൾ അപ്പറ ഇപ്പറ ഓടി കൊണ്ടുള്ള ഞങ്ങൾക്ക് എന്തരാക്കണം തലേ പോണ്ട് അത്ര എക്സൈറ്റ്മെൻ്റ് ആയി തിന്ന് ഞങ്ങളോ ഉസ്താദ് ബന്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഡ്രസ് ആക്കണം എല്ലാവരും ഒരു ക്ലാസ് ആക്കണം ഭാര്യ ഒരു ആശത്തിൽ ഞങ്ങൾ ഒരു വർഷം മുട്ടായിട്ട് ഞങ്ങൾ പ്ലാൻ ആക്കിയോണ്ടുള്ളൂ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ ഇൻ്റെ ആ നാല് ബന്ത് എത്തിത്തിന് ഞങ്ങൾക്ക് ഭാര്യ ഖുശി. ഈ ഉസ്താദിൻ്റെ വിഷയത്തിൽ ഞാൻ എന്ത് ചൊല്ലണമുണ്ടോ ഇല്ല എങ്ങനെ നന്ദി ചൊല്ലോ എങ്ങനെ ഐ ഡോണ്ട് ഹാവ് വേർഡ്സ് ടു താങ്ക് യു ആൻഡ് താങ്ക് ദ ക്രിയേറ്റർ for giving us this opportunity. Allahu Taala yelku yelgum yello mada pidavugum yella underle padichathulla ella ustadmar ella aaliminkum Allahu aafiyathu marugulle deerghaayushum pradanam cheyate pinne adhe pole yella izzat Allahu enum enum eriyeri kodukkattendulla cheriyor dua kondu naan chel. Thank you very much sir. അതേപോലെ ഞങ്ങളോ ഗുരുവായിട്ടുള്ളോ മുഹമ്മദ് റഷീദ് സാദി ഖത്തീബ് ഉസ്താദ് അയാൾ ഞങ്ങൾക്ക് വലിയൊരു പ്രേരണ തന്നോണ്ടിക്കറി എപ്പോഴും ഞങ്ങളെ പുഷാക്കിക്കൊണ്ടിക്കറി ഞങ്ങൾ ഓടെ തപ്പിപ്പോയി തിന്ന അങ്ങളോ തെല്ലു ബലിച്ച് തെല്ലു തെല്ലിങ്ങനെ ബെൻഡെടുത്ത് സമാക്കിക്കൊണ്ടുണ്ട്. അൽഹംദുലില്ല അയാൾക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുഷും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതേപോലെ എൻ്റെ അടുത്ത് ഞങ്ങളെ വലിയൊരു സ്ട്രെങ്ത് ആയിട്ടുള്ളൂ അബൂബക്കർ ഹാജ് ഇവിടെ എതിർ വെച്ചത് ഫിദാ ഇൽ മെക്കാരിമീൻ ചെന്ന് നടപാട്ടിയുണ്ട്. അയാളുടെ സപ്പോർട്ട് ഇല്ലാണ്ടായി ഞങ്ങൾക്ക് ഇത് എതിർ പോകത്തിൽ കഷ്ടമായി തിന്ത് അൽഹംദുലില്ല ബന്ത് ഞങ്ങളെ കുഞ്ചി കൈട്ടത് കൈ പിടിച്ച് തൊട്ടിക്ക് പോയി വരും ചെന്ത് ഞങ്ങൾക്ക് പ്രോത്സാഹന തന്നത് നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരുടെ വകയിലും ആയിരം ആയിരം നന്ദി ചെന്നോണ്ടില്ല. അങ്ങനെ ഇവിടെ കൂടി എല്ലാ ആലിമീങ്ങൾക്കും ഉമറാക്കൾക്കും നിങ്ങൾ ഇത് ബന്ത് ഞങ്ങളെ പ്രോഗ്രാം ഒരു ചന്ത കാട്ടിയാർ ഞങ്ങൾക്ക് ഒരു ചന്തയാക്കിയർ ഇത്ര നല്ല അദബിലും ശിസ്തുലും ദച്ചിത്ത് ഞങ്ങൾ ഈ ക്ലാസ് ഒരു ചന്ത ഭാര്യ ഒരു ചന്ത തന്നാർ. അള്ളാഹുന എല്ലാവർക്കും എല്ലാവരും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ഇണ്ട് ഇവിടെ മജ്ലിസിലും കുറേ ആൾമാർ ഒരു ഉദ്ദേശിച്ചത് അൽഹംദുലില്ല ഇൻഷാ അള്ളാഹ് ഉസ്താദ് ബായിൽ വന്ന കുറേ പൽക്കുണ്ടു അതിൽ വർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിലെ വർക്കത്ത് കൊണ്ട് എല്ലാ ഇൻഷാ അള്ളാഹ് അള്ളാഹു കബൂലാക്കട്ടെ ചെന്ത് എല്ലാവർക്കും ഞാൻ നന്ദി ചെന്ത് അൽഹംദുലില്ല വആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ് അല്ലാഹുമ്മ ബിഹഖ് ദാതിക വസ്സിഫാതിക വഅസ്മാഇക വബിഹഖ് ജമീഉൽ അംബിയാഇ വൽ ഔലിയാഇ വസ്സാലിഹീൻ
اجعلنا من عبادك الصالحين وافتح لنا فتوح العارفين وبارك في قلوبنا واسماعنا وابصارنا وتعلمنا وتعليمنا واغفر لنا ولوالدينا ولمن تعلق بنا واشفنا واشف مرضانا وارحمنا وارحم موتانا وعافنا وعاف مبتلانا اللهم بارك لنا في شهرنا هذه اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا اللهم تقبل منا وممن ساهم وساعد واجتهد لإنشاء هذا البرنامج يا رب العالمين اللهم تقبل من الحضور ومن الودور اللهم اشفهم وعافهم وتقبل منهم اللهم اجعلنا وإياهم من عبادك الصالحين يا حي يا قيوم يا حنان يا منان يا ذا الجلال والإكرام وصلى الله على سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله على محمد صلى الله عليه وسلم استاذ 10 ഘണ്ട ട്രെയിൻ ആയിപ്പിക്കറ അങ്ങനെ സബ് അലാറം കിട്ടില്ല